हरे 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 कृष्णा कृष्ण कृष्ण हरे हरे राम राम हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण माता जी, हरे कृष्ण प्रणामम प्रणाम हरे कृष्ण हरे कृष्ण हरे कृष्ण എല്ലാവർക്കും പ്രണാമം നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം हरे कृष्ण ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തി ഭക്തി നഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം ഓജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സ്വഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹനലളിതാ ശ്രീവിശാഖാനീം താംസ हे कृष्णा करुणा सिंधो दीनबंधो जगत्पते गोपेश गोपिका कांद राधा कांद नमस्तुते तप्तकांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतिनं पावनेभ्यो वैष्णवेभ्यो नमो नमः नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सारसदेवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्ण प्रभुपाद की जय गुरुदेव की जय आनंद गौड़ी वैष्णव भक्तर की जय हरे कृष्ण അപ്പം നമ്മളിന്ന് വേറൊരു ബുക്ക് സ്റ്റാർട്ട് ചെയ്യണം. ഭഗവത കഴിഞ്ഞു, നമ്മൾ പിന്നെ ഒരു ബ്രിഡ്ജിങ് കോഴ്സും കഴിഞ്ഞു. ഇനി നമ്മൾ പറഞ്ഞു ഉപദേശാമൃതം അല്ലേ? ഉപദേശാമൃതം. ഇത് ഉപദേശാമൃതം എന്ന് പറഞ്ഞത് മെയിനായിട്ട് പറയുന്നത് രൂപ ഗോസ്വാമി രചിച്ചിട്ടുള്ളതാണ്. രചിക്കല്ല ശരിക്കും ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം പറയുന്നത് 6 ഗോസ്വാമികളെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതില് ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെ തന്നെ ഉള്ളതാണ് 6 ഗോസ്വാമികൾ. 6 ഗോസ്വാമികൾ ശ്രീ രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, ഭട്ട രഘുനാഥ ഗോസ്വാമി, ശ്രീ ജീവ ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി, ദാസ് രഘുനാഥ ഗോസ്വാമി. ഇങ്ങനെ 6 ഗോസ്വാമിമാരാണ് ശരിക്കും വൃന്ദാവനത്തിൽ ഉണ്ടായിരുന്നത്. അവരാണ് വൃന്ദാവനത്തിലെ കാര്യങ്ങൾ മുഴുവനും നോക്കിയിരുന്നത്. അവിടെ ഈ ഭഗവാന്റെ ലീലകളും കാര്യങ്ങളും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, അതിന്റെ ഗ്രന്ഥങ്ങൾ രചിക്കുക, അവിടുത്തെ മുഴുവനും കാര്യങ്ങൾ നോക്കിയിരുന്നത് ഇവര് ഈ 6 പേരാണ്. അതിന് ഷഡ് ഗോസ്വാമികൾ എന്ന് പറയുന്നത്. പിന്നെ ചൈതന്യ മഹാപ്രഭുവും കൂടിയിട്ടുള്ള 5 പേരാണ് പുരി ജഗന്നാഥ് ബേസ് ചെയ്തിട്ട് അവിടെ ഉള്ള കാര്യങ്ങളും പ്ലസ് കൽക്കട്ട മായാപ്പൂര് കണക്ട് ചെയ്തിട്ട് ഇങ്ങനെ അതിന്റെ ഒരു ഇത് വരുന്നത്. അപ്പൊ അതിൽ വരുന്നതാണ് ശ്രീരൂപ ഗോസ്വാമി എന്ന് പറഞ്ഞാണ് ശരിക്കും നാമാചാര്യൻ എന്നാണ് ശരിക്കും രൂപ ഗോസ്വാമിനെ പറയുന്നത്. ഈ 6 പേര് ഗോസ്വാമിയിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള വ്യക്തിയാണ് ശ്രീരൂപ ഗോസ്വാമി. അപ്പൊ രൂപ ഗോസ്വാമി, സ്വാമി നമുക്കറിയാം, ഗോസ്വാമി എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് അല്ലെ. ഗോസ്വാമി എന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നവൻ, അതാണ് ഗോസ്വാമി എന്ന് പറയുന്നത്. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നവർക്ക് ആ ഭക്തനായി മാറാൻ പറ്റുള്ളൂ. അപ്പൊ രൂപ ഗോസ്വാമി. അപ്പൊ ശരിക്കും നാമം ശരിക്കും പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഗ്രന്ഥങ്ങൾ മുഴുവനും രചിക്കുകയും ആ വ്യാഖ്യാനങ്ങളിൽ കൂടെ പറഞ്ഞു തരുന്നതാണ് രൂപഗോസ്വാമി ചെയ്തിട്ടുള്ളത്. അതിൽ ഏറ്റവും വലിയൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഗ്രന്ഥം അത് നമുക്ക് പറയാം, അതാണ് ഉപദേശാമൃതം എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ ഉദ്ദേശിക്കുന്നത് നമ്മളെ ആത്മീയമായി ഭക്തി എങ്ങനെയാണ് നമ്മൾ ഉയർത്തേണ്ട കാര്യങ്ങൾ, നമ്മൾ ഭക്തിക്ക് ഉയരുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതാണ്. നമ്മൾ ഭക്തിയിലേക്ക് ഉയരണമെങ്കിൽ നമ്മളപ്പം പറഞ്ഞില്ല, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ പറഞ്ഞ് ഇനി തൊട്ട് ഭക്തിയുടെ കാര്യങ്ങൾ മാത്രമേ, തത്വജ്ഞാനം കാര്യങ്ങളൊക്കെ നിന്ന് ഭക്തിയിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഇത് തന്നെ ഇതിൽ 11 ശ്ലോകങ്ങളാണ് ഇതിൽ വരുന്നത്. 11 ശ്ലോകങ്ങളും പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവഗോസ്വാമിക്ക് നമ്മൾ 6 ഗോസ്വാമികളുണ്ടെന്ന് പറഞ്ഞില്ലേ, അല്ല 6 ഗോസ്വാമിയിൽ ജീവഗോസ്വാമിക്ക് രൂപഗോസ്വാമി എഴുതുന്ന കത്തുകളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്, അല്ലെങ്കിൽ ഉപദേശങ്ങളാണ് ശരിക്കും. അത് എന്താണ് എല്ലായിടത്തും പ്രചരിപ്പിക്കാൻ വേണ്ടി രൂപഗോസ്വാമി ജീവഗോസ്വാമിക്ക് എഴുതുന്നതാണ് ശരിക്കും. അത് ക്രോഡീകരിച്ചിട്ടുള്ളതാണ് ഉപദേശാമൃതം എന്ന് പറഞ്ഞത്. അപ്പൊ എന്താ പറഞ്ഞത്, അത് ശരിക്കും അമൃതാണ്. നമുക്കറിയാം ഉപദേശത്തെ അമൃത് പോലെ നമ്മൾ സ്വീകരിക്കുക. ഭക്തിയില് നമ്മൾ എന്താണ്, ഭക്തിയിലത്തെ ഉപദേശങ്ങൾ അമൃത് പോലെയായിട്ട് നമ്മൾ സ്വീകരിക്കുക. അതാണ് അതിന്റെ ബേസിക് ആയിട്ടുള്ള മീനിങ്. അപ്പൊ നമുക്കറിയാം, നമ്മളുടെ ഇപ്പൊ തന്നെ ചൊല്ലിയപ്പോൾ എന്താണ് രൂപഗോസ്വാമി, നമ്മളെല്ലാവരും പ്രണാമന്ത്രങ്ങള് ഭഗവാന്റെയും ചൈതന്യ മഹാപ്രഭുവിന്റെയും അതുപോലെ തന്നെ പ്രഭാത സ്വാമിയുടെയും അതുപോലെ തന്നെ ഭഗവാന്റെ ഒക്കെ നമ്മൾ പ്രണാമന്ത്രം ചൊല്ലിയിട്ട് നമ്മൾ ക്ലാസ് തുടങ്ങുന്ന അറിയാം. അപ്പോഴ് അതിൽ വരുന്ന ഒരു പ്രണാമ മന്ത്രമാണ് നമ്മൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. അപ്പൊ അതിൽ വരുന്ന പ്രണാമ മന്ത്രമാണ് രൂപഗോസ്വാമിക്കും പ്രണാമം. നാം പറയില്ല, നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും എല്ലാ ആചാര്യന്മാരെ നമ്മൾ വന്ദിക്കെന്ന് പറയുമല്ലേ. അപ്പൊ അതുപോലെ തന്നെ രൂപഗോസ്വാമി, അതുപോലെ തന്നെ അഷ്ടസഖികൾ, ഇവരൊക്കെ നമ്മൾ വന്ദിച്ചിട്ടാണ് നമ്മൾ ക്ലാസ് എല്ലാ കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യണം. ഭഗവാനെയും ചൈതന്യ മഹാപ്രഭുവിനെയും ഗുരുക്കന്മാരെയും എല്ലാവരും വന്ദിക്കുന്നുണ്ട്. അപ്പൊ അതിൽ വരുന്നതാണ് ശ്രീ രൂപഗോസ്വാമിക്കും പ്രണാമ മന്ത്രം. അപ്പൊ നമ്മളെ ഉപദേശാമൃതം സ്റ്റാർട്ട് ചെയ്യണം അല്ലെ. അപ്പൊ എന്താണ് രൂപഗോസ്വാമി രചിച്ചിട്ടുള്ളതാണ്. അപ്പൊ രൂപഗോസ്വാമിനെ നാം പ്രണമിച്ചിട്ട് ക്ലാസ് തുടങ്ങുന്നുള്ള മീനിങ് ആണ്. അപ്പൊ ഇതിൽ എന്താണ് ആ ശ്ലോകത്തെ ആ രൂപ പ്രണാമം പറഞ്ഞ ശ്രീ ചൈതന്യ മനോഭിഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തഥാ അതിസഭാന്തികം എന്നാ പറയുന്ന പ്രണാമ മന്ത്രം രൂപഗോസ്വാമിയുടെ. കാരണം നമുക്ക് ഈ നാമജപത്തിനെ പറ്റിയുള്ള കാര്യങ്ങൾ മുഴുവനും പറഞ്ഞു തന്നിട്ടുള്ളത് ശരിക്കും രൂപഗോസ്വാമിയാണ്. രൂപഗോസ്വാമി തന്നെയാണ് ഭക്തി രസാമൃതം സിന്ധു രചിച്ചത്. എങ്ങനെയാണ് ഭക്തി നമ്മൾ എങ്ങനെയാണ് കൂട്ടേണ്ടത്, അതിന് എന്തൊക്കെ ചെയ്യണമെന്നും അതേപോലെ തന്നെയാണ് ഇത് ഉപദേശാമൃതവും പറയുന്നത്. അപ്പൊ ഉപദേശാമൃതത്തില് രൂപഗോസ്വാമിനെ പ്രണമിച്ചിട്ടാണ് തുടങ്ങുന്നത് തന്നെ. അപ്പൊ അതില് ആദ്യം തന്നെ പറഞ്ഞ എന്താണ്, രൂപഗോസ്വാമിയുടെ പ്രണാമന്ത്രത്തിന്റെ അർത്ഥം തന്നെ എന്താണ്, ചൈതന്യ ദേവന്റെ ആഗ്രഹം പൂർത്തിക്കായി ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പ്രസ്ഥാന സ്ഥാപനം ചെയ്ത ശ്രീ രൂപഗോസ്വാമി പ്രഭുപാദർ അദ്ദേഹത്തിന്റെ പാദാരണ്യങ്ങൾ എനിക്ക് എപ്പോഴും അഭയം തരണമേ എന്നാ പറയുന്നത്. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ ചൈതന്യ പ്രഭുവിന്റെ ആഗ്രഹം എന്താണ്, ഈ ലോകത്ത് മുഴുവനും എന്താണ് നാമസങ്കീർത്തനം, നാമങ്ങളെ പ്രചരിപ്പിക്കണം അല്ലെ. അപ്പൊ ശരിക്കും പറഞ്ഞത് മഞ്ജരി, അതായത് ഭഗവാന്റെ നമുക്കറിയാം സഖിമാരുണ്ടെന്ന് അറിയാം, അഷ്ടസഖികളുണ്ട്. അഷ്ടസഖികളെ സഹായിക്കാൻ വേണ്ടി എപ്പോഴും ആരുണ്ടാവും,
മഞ്ചരികൾ എന്നാണ് പറയാം. നമ്മൾ ബാക്കിയുള്ള സഖിമാര്, അതായത് സഖിമാരെ സഹായിക്കുന്ന സഖിമാരെന്ന് പറയാം, അവരെ മഞ്ചരികൾ എന്ന് പറയാം. അപ്പൊ അതുപോലെ രൂപഗോസ്വാമി എന്താ ചെയ്യുന്നത്, ചൈതന്യ മഹാപ്രഭുവിനെയും പഞ്ചതത്വത്തിനെ സഹായിക്കുന്നവരാണ്, സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള. അതിന് രൂപഗോസ്വാമിന് മഞ്ചരി എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. അതെന്ന് പറഞ്ഞ ഭൗതിക പ്രപഞ്ച പ്രസ്ഥാനം ചെയ്ത രൂപഗോസ്വാമി പ്രഭുപാദർ അദ്ദേഹത്തിന്റെ പാതാരങ്ങൾ എനിക്ക് എപ്പോഴും തരണമേ. അപ്പൊ അത് പ്രാർത്ഥിക്കണം. ചൈതന്യ മഹാപ്രഭുവിന്റെ ചൈതന്യ പ്രഭു ഭൂലോകത്തിൽ മുഴുവൻ എന്തിനാ ചെയ്തത്, നാമം പ്രചരിപ്പിക്കാൻ വേണ്ടി. അപ്പൊ അതിനെന്താണ്, ആരും കൂടുതൽ സഹായിക്കുന്നത്, അത് രൂപഗോസ്വാമിയാണ്. എനിക്ക് പാദരന്തികളിൽ എനിക്ക് അഭയം തരണമേ എന്നാണ് പറയുന്നത്. അപ്പൊ രൂപഗോസ്വാമിനെ പറ്റിയ ജസ്റ്റ് ഒരു ബ്രീഫ് ഹിസ്റ്ററിയാണ് പറയുന്നത്. 1489 ഏകദേശം 500 വർഷം മുന്നേ നമുക്ക് കൂട്ടിയാൽ മതി. ബ്രാഹ്മണ സരസ്വതി കുടുംബത്തിലാണ് ജനിച്ചത്. ബ്രാഹ്മണനായിട്ട് തന്നെയാണ് ജനിക്കുന്നത് ശരിക്കും. അങ്ങനെ ജനിച്ചതിന് ശേഷം പിന്നെ നമുക്കറിയാം പല സ്ഥലത്ത് ആ സമയത്തൊക്കെ മുസ്ലിം ഭരണാധികാരിയാണ് എല്ലായിടത്തും ഉള്ളത്. കമ്പാരിറ്റീവ്ലി ഇന്ത്യയിൽ പല സ്ഥലങ്ങളും ബംഗാൾ ഏരിയയിലൊക്കെ ഉള്ളത്. അപ്പൊ അവിടുത്തെ നവാബ് ഹുസൈൻ സാഹിന്റെ ചീഫ് സെക്രട്ടറി ആയിട്ടാണ് അദ്ദേഹം വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ചീഫ് സെക്രട്ടറി ആയിരുന്നു. അത്രയും ഹൈ പൊസിഷനിലുള്ള ഒരു വ്യക്തിയായിരുന്നു. ബ്രാഹ്മണനായിരുന്നു, ചീഫ് സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് പിന്നെ ചൈതന്യ മഹാപ്രഭുവിനായിട്ട് കൂടിക്കാഴ്ച ഉണ്ടാവുന്നത്. പിന്നെ കൂടിക്കാഴ്ച ഉണ്ടാവുന്ന സമയത്താണ് പിന്നെ എന്താണ്, അതോടുകൂടിയാണ് പിന്നെ എന്താ ചെയ്യുന്നത്, അവിടുത്തെ ചീഫ് സെക്രട്ടറി പദവിയൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് ഫുള്ള് നമ്മൾ പറയും സന്യാസം സ്വീകരിച്ച് ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെ വർക്ക് അസോസിയേറ്റ് ചെയ്യുന്നത്. അതാണ് അതിന്റെ ചെറിയ ഹിസ്റ്ററി. അപ്പൊ യോഗം അവിടെ ശാസ്ത്രത്തിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള മറ്റുള്ള കാര്യങ്ങൾ. അപ്പൊ ദൈവം ഗോവിന്ദൻ നമുക്കറിയാം, ഓരോ ഭഗവാന്റെ തന്നെ വ്യത്യസ്ത രൂപങ്ങൾ, അത്ര ഉദ്ദേശിച്ചാൽ മതി. ഗോവിന്ദൻ എന്നുള്ള രീതിയിലാണ് ദൈവം, അതായത് രൂപഗോസ്വാമി പ്രാർത്ഥിച്ചിരുന്നു ഗോവിന്ദ രൂപത്തില്. ഉപദേശാമൃതം, വിദഗ്ധമാദം, ലളിതമാദം, ഭക്തിരസാമൃത സിന്ധു, ഇതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള കൃതികൾ അദ്ദേഹത്തിന്റെ. പിന്നെ നമ്മളെ ഈ ഉപദേശാമൃതത്തിന് ജനറൽ ആയിട്ട് 11 ശ്ലോകങ്ങൾ ഉണ്ടെങ്കിലും അതിന് ജനറൽ ആയിട്ട് തിരിച്ചിരിക്കുകയാണ് വൈദിക സാധന ഭക്തി. നമുക്കറിയാം 1 തൊട്ട് 7 വരെയുള്ള ശ്ലോകങ്ങള് വൈദ്യ സാധന ഭക്തി, അതായത് വേദത്തിൽ പറഞ്ഞിട്ടുള്ള രീതിയിൽ സാധനകൾ ചെയ്യണം. അതാണ് വെറുതെ സിമ്പിൾ ആയിട്ട് പറയുന്നത്. സാധനനെ പറ്റിയാണ് ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നത്. രാഗാനുക ഭക്തി അല്ലെങ്കിൽ സാധന ഭക്തി എന്ന്. രാഗാനു നമ്മൾക്ക് അതിലേക്ക് എന്താണ് ആ ഭക്തിയിൽ രാഗം വരാം, അത്. പിന്നെ ഭാവഭക്തി, നമ്മള് അറ്റാച്ച്ഡ് ആയി കഴിഞ്ഞു, ഭാവത്തിലേക്ക് എത്തി. അങ്ങനെ 3 ജനറൽ ആയിട്ട് തിരിച്ചിരിക്കുന്നതാണ് ഒന്ന്. അപ്പൊ ഈ മൂന്ന് കാര്യത്തെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ് നമ്മൾ ഉപദേശാമൃതം. ഒന്ന്, എങ്ങനെയാണ് സാധനകൾ ചെയ്യേണ്ടത്, പിന്നെ ഭക്തിയിലേക്ക് എങ്ങനെയാണ് കടക്കുന്നത്, പിന്നെ ഭക്തി എങ്ങനെ നമ്മൾ നിലനിർത്തേണ്ടത്. ഈ 3 കാര്യങ്ങളാണ് ജനറൽ ആയിട്ട് നമുക്ക് ഈ ഉപദേശാമൃതത്തിൽ പഠിക്കാനുള്ളത്. ആകപ്പാടെ 11 ശ്ലോകങ്ങളാണ്, ചെറിയ ശ്ലോകങ്ങളുള്ളൂ. അത് ഏകദേശം 11 ദിവസം കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ആവും. ഇന്ന് നമുക്ക് ആദ്യത്തെ ശ്ലോകം എടുക്കാം. അപ്പൊ ആദ്യത്തെ ശ്ലോകം പറയുന്നത്, വാജോ വേഗം മനസ്സ ക്രോധ വേഗം ജിഹ്വാം വേഗമുദപരാസ്ത വേഗം ഏതാൻ വേഗയോ വിഷഹേതധീര സർവാമപീമം പ്രദീപം ശിഷ്യാത്. അപ്പൊ ഈ ശ്ലോകത്തിൽ പറയണത്, പരിഭാഷ പറയണത്, സംസാരിക്കുന്നതിനുള്ള ത്വരയും മനസ്സിന്റെ വിവിധ അഭിലാഷങ്ങളെയും കോപത്തിന്റെയും പ്രവർത്തനങ്ങളെയും നാവിന്റെയും ത്വരകളെയും ഷഡ്രസങ്ങൾ അനുഭവിക്കാനുള്ള ത്വരകൾ, ഉത്തരത്തിന്റെ ഉൽപ്പന്നേന്ദ്രിയത്തിന്റെയും ത്വരകൾ കഴിവുള്ളവനാണ് ധീരൻ. അവൻ ലോകം മുഴുവൻ ശിഷ്യന്മാരുണ്ടാക്കുന്നതിന് അർഹതയുണ്ട്. അപ്പൊ ഒരു ഭക്തൻ അല്ലെങ്കിൽ ഒരു ഗുരു എന്താണെങ്കിലും നമുക്ക് ചിന്തിക്കാം. ആ വ്യക്തിയുടെ ക്വാളിറ്റിയാണ് പറഞ്ഞു തരുന്നത്. ഒരു ഗുരു അല്ലെങ്കിൽ ഒരു ഭക്തനാവണമെങ്കിൽ ഈ 6 കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. ഒന്ന് പറയുന്നത് സംസാരിക്കാനുള്ള ത്വര. കാരണം നമുക്ക് എല്ലാവർക്കും സംസാരിക്കാൻ ഇഷ്ടമാണ് അല്ലെ, അത് നിയന്ത്രിക്കണം. നമുക്ക് അനാവശ്യമായിട്ടുള്ള സംസാരിക്കേണ്ട ആവശ്യമില്ല. ഒന്ന്. അപ്പൊ നമുക്ക് നമ്മളെ ത്വര, അതായത് നാവിനെ നിയന്ത്രിക്കണം. മനസ്സിൽ വിവിധ അഭിലാഷങ്ങൾ ഉണ്ടാവും, നമുക്ക് പല പല ആഗ്രഹങ്ങൾ ഉണ്ടാവും. അപ്പൊ അതിനനുസരിച്ച് കോപങ്ങൾ ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ നിയന്ത്രിക്കണം. മനസ്സിന്റെ വിവിധ അഭിലാഷങ്ങൾ, അതായത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ള ഒരു ഷോർട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒന്ന്, സംസാരിക്കാനുള്ള ത്വര. അപ്പൊ 6 കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, സംസാരിക്കാനുള്ള ത്വര. പിന്നെ മനസ്സേ വേഗം, അതായത് മനസ്സിന്റെ ത്വര, മനസ്സിന്റെ ആഗ്രഹങ്ങൾ. നമുക്ക് സംസാരിക്കാൻ വരും, പിന്നെ മനസ്സിന്റെ ആഗ്രഹങ്ങള്, കോപം വരും നമുക്ക്, അത് നിർത്താം. അത് കോപത്തിന്റെ ത്വര. നാവിന്റെ ത്വര, വയറിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും ത്വര. ഈ 6 കാര്യങ്ങളാണ് നമ്മളെ പ്രശ്നത്തിൽ കൊണ്ട് ചാടിക്കുന്നത്. അത് നമ്മൾ കൺട്രോൾ ചെയ്തിരിക്കണം.
അത് കൺട്രോൾ ചെയ്യാത്തോടത്തോളം കാലം നമുക്ക് ഭക്തിയിലേക്ക് ഉയരാൻ കഴിയില്ല, അല്ലെങ്കിൽ ഒരു ഭക്തനാവോ ഒരു ഗുരുവാവാൻ സാധിക്കില്ല. അത് നമ്മൾ പതുക്കെ പതുക്കെ നമുക്ക് നീന്തണം. പലപ്പോഴും ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ പലയിടത്തും പറഞ്ഞിട്ടുണ്ടെങ്കിലും ശരിക്കും ഇതിൽ ക്ലിയർ കട്ട് പറയണം. കാരണം ഇത് നിയന്ത്രിച്ചിരിക്കണം. നമ്മൾ ഒന്ന് സംസാരിക്കാനുള്ള ത്വര, അനാവശ്യമായിട്ടുള്ള സംസാരം. അതിന് പറഞ്ഞ നമ്മള് തവളകൾ മഴക്കാലത്ത് പ്രോം പ്രോം എന്നാഞ്ഞ് വെച്ചെടുക്കും അല്ലെ. അപ്പൊ എന്താ സംഭവിക്കുക? പാമ്പുകൾ വന്ന് പിടിക്കും എന്നത് പറഞ്ഞ അനാവശ്യമായിട്ടുള്ള സംസാരങ്ങളിൽ നിന്ന് പല പ്രശ്നങ്ങൾക്കും നമുക്ക് ഉണ്ടാവും. അതാണ് പറഞ്ഞ സംസാരിക്കാനുള്ള ത്വര നമ്മൾ നിർത്താം. പിന്നെ മനസ്സിന്റെ ത്വര, മനസ്സിൽ പല ആഗ്രഹങ്ങൾ വരും, അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ നോക്കാം, അത് തെറ്റ്, അത് നമ്മൾ കുറയ്ക്കാം. കോപം കുറയ്ക്കാം. നാവിന്റെ ത്വര, നമുക്ക് രസം, പലതരം ടേസ്റ്റ് നമുക്ക് ഇഷ്ടമാണ് അല്ലെ. അപ്പൊ നാവ് രണ്ട് കാര്യം ചെയ്യേണ്ടത്, സംസാരിക്കുന്നുണ്ട്, പിന്നെ എന്തുണ്ട്, ഭക്ഷണത്തിന്റെ ടേസ്റ്റ് നോക്കുന്നുണ്ട്. ഇതപ്പൊ നാവിനെ നിയന്ത്രിക്കാം. അപ്പൊ രണ്ട് രസങ്ങൾ കൺട്രോൾ ചെയ്യണ നാവാണ്. പിന്നെ എന്താണ്, ഉദരത്തിന്റെയും ഉൽപ്പന്നേന്ദ്രിയത്തിന്റെയും ത്വരകൾ, നമുക്ക് ആഗ്രഹങ്ങളുണ്ട്, വയറ്റില് വിശപ്പ് കാര്യങ്ങൾ, അതൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യണം. അത് നമ്മൾ ഉപവാസങ്ങളൊക്കെ ചെയ്യണം, അതിന്റെ കാര്യങ്ങളാണ്. പിന്നെ ഉൽപ്പന്നേന്ദ്രിയത്തിന്റെയും അത് നമ്മൾ കൺട്രോൾ ചെയ്തിരിക്കണം. ഈ 6 കാര്യങ്ങള് മസ്റ്റായിട്ട് നമ്മൾ ചെയ്തിരിക്കണം എന്നാ പറയുന്നത്. എന്നാലേ ഭക്തിയിലേക്ക് നമ്മൾ ഉയരുള്ളൂ. അതാണ്. അങ്ങനെ ഭക്തിയിലേക്ക് വരുന്ന വ്യക്തിനെയാണ് ധീരൻ, അല്ലെങ്കിൽ ഭക്തൻ, അല്ലെങ്കിൽ ഗുരു എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അവന് ലോകം മുഴുവൻ ശിഷ്യന്മാരുണ്ടാക്കുന്നതിനുള്ള അർഹതയുണ്ട്. അവനെ ശിഷ്യന്മാർ ഉണ്ടാവുള്ളൂ, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല്. പിന്നെ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറയാണ്. ഒന്നാമത്തെ കാര്യം പറഞ്ഞത്, ഭാഗവതത്തിൽ പരീക്ഷിത്ത് മഹാരാജാവിനോട് സുഖ ഗോസ്വാമി ചോദിക്കുന്നു. ഭാഗവതം എന്ന് പറഞ്ഞത് സുഖദേവ ഗോസ്വാമിയും അതേപോലെ തന്നെ പരീക്ഷിത്ത് മഹാരാജും തമ്മിലുള്ള സംസാരമാണ്. നമുക്കറിയാം, പരീക്ഷിത്ത് മഹാരാജനെ തർഷകൻ ഇത് ചെയ്യുന്ന തർഷകന്റെ വിഷം കൊണ്ട് മരിക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണ്. പിന്നെ നമുക്കറിയാം, പരീക്ഷിത്ത് മഹാരാജാവ് ആ 7 ദിവസം ഭാഗവതം ശ്രവിക്കാൻ ഇരിക്കുകയാണ് അല്ലെ. അപ്പൊ ആ 7 ദിവസം കൊണ്ട് തന്നെയാണ് ശരിക്കും എന്ത് കിട്ടുന്നത്, ആത്മസാക്ഷാത്കാരം ലഭിക്കുന്നത്. അതാണ് നമ്മുടെ നാട്ടിൽ സപ്താഹം അല്ലെ നമ്മൾ നടത്തുന്നത്, 7 ദിവസം. അത് തന്നെയാണ് അതിന്റെ ലിങ്ക്. അപ്പൊ എന്താണ് ശരിക്കും സുഖദേവ ഗോസ്വാമിയാണ് അപ്പൊ സുഖദേവ ഗോസ്വാമി ആർക്ക് പറഞ്ഞു കൊടുക്കണം? ഭാഗവതം പരീക്ഷിത്ത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കണം. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവ് പല പല സംശയങ്ങളും സുഖദേവ ഗോസ്വാമിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിലൊരു ചോദ്യം പരീക്ഷിത്ത് മഹാരാജാവ് ചോദിക്കുന്നതാണ്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നില്ലെങ്കിൽ എന്തിനാണ് പ്രായശ്ചിത്തം ചെയ്യുന്നത് എന്നൊരു ചോദ്യമുണ്ട്. ഭാഗവതത്തിലെ 6-ാം സ്കന്ധത്തില് ചോദിക്കുന്നതാണ്. നമുക്ക് ഇന്ദ്രിയങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ നമ്മ ഒരു തെറ്റ് ചെയ്യും, അതിന് പ്രായശ്ചിത്ത കർമ്മങ്ങൾ വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വേദത്തിൽ പറഞ്ഞിട്ട് ഇന്ന തെറ്റ് ചെയ്ത് ഇന്ന ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കിത് എന്നും ചെയ്യാനേ നേരം ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ പിന്നെ ആ പ്രായശ്ചിത്തം കൊണ്ട് എന്താ ഉപകാരം എന്നാണ് ചോദിക്കുന്നത്. നമ്മൾ ഇന്ദ്രിയത്തിനെ നിയന്ത്രിക്കാതെ ഒരു പ്രാവശ്യം തെറ്റ് ചെയ്യും, പിന്നെ അതിനു വേണ്ടി ഒരു പാശ്ചാത്യം ചെയ്യും, പിന്നെ പശ്ചാത്തപിക്കും, പിന്നെ അങ്ങനെ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എന്ത് കാര്യം എന്ന് സുഖദേവസ്വാമി ചെയ്യുന്നു. അപ്പൊ ഇതിലെന്താണ് ശരിക്കും ഉപദേശാമൃതത്തിൽ പറയുന്നത് എന്താണ്? ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിച്ചേ പറ്റൂ. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. അപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട് പരീക്ഷിത്ത് മഹാരാജും അത് തന്നെയാണ്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞത് എളുപ്പമല്ല. അപ്പൊ എന്തിനാ, അതിനു വേണ്ടി തെറ്റുകൾ സംഭവിക്കും, അതിനുവേണ്ടി പ്രായശ്ചിത്ത കർമ്മങ്ങളും അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിങ്ങനെ വെറുതെ പ്രായശ്ചിത്തം ചെയ്തുകൊണ്ടിരുന്നിട്ട് എന്താ കാര്യം എന്നാ ചോദിക്കുന്നത്. അപ്പൊ പ്രായശ്ചിത്തത്തെ പരീക്ഷിത്ത് ഗജസ്ഥാനത്തോടെ താരതമ്യപ്പെടുന്നു. ആനപ്പുഴയിൽ വളരെ വെടിപ്പായി കുളിക്കും, പക്ഷെ കരയിലേക്ക് കയറേണ്ട താമസം അത് മണ്ണ് വാരി തന്റെ ശരീരത്തിലേക്ക് ഇടുകയും ചെയ്ത്. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവ് ആദ്യം ചോദിക്കുന്ന പ്രായശ്ചിത്തം കൊണ്ട് എന്തോ കാര്യം. പിന്നെ അതിന് ഉദാഹരണ സഹിതം പറയാണ്, ഒരു ഗജം, നമ്മളിപ്പോ ആത്മീയമായിട്ട് കാര്യങ്ങൾ കുറെ ചെയ്ത് നാമം ജപിക്കണം, അല്ലെങ്കിൽ കുറെ കാര്യങ്ങൾ ചെയ്യണേ, അത് കഴിഞ്ഞിട്ട് ഒരു തെറ്റ് പറ്റും. പിന്നെ എന്തിനു തെറ്റ് പറ്റി കഴിഞ്ഞാല് വീണ്ടും നമ്മൾ ചെന്ന് വീണ്ടും നാമം ജപിക്കും, വീണ്ടും നമ്മൾ അതിൽ നിന്ന് മുക്തി കിട്ടും. ഇതിങ്ങനെ അങ്ങനെ അതുകൊണ്ട് എന്ത് കാര്യം? അതാണ് ഗജസ്ഥാനത്തോട് ഉപമിച്ചിരിക്കുന്നു പറയുന്നത്. ആന വെളുപ്പായിട്ട് കുളിക്കും, അതായത് നമ്മളെ മാലിന്യങ്ങൾ കുറെ ക്ലിയർ ചെയ്യും. നമ്മൾ പല ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതോടുകൂടി നമ്മൾ സത്യഗുണത്തിലേക്ക് വരും. പിന്നെ എന്തെങ്കിലും കാര്യത്തിൽ നമ്മൾ ചെയ്യും, വീണ്ടും തമോ ഗുണത്തിലേക്ക് പോകും, വീണ്ടും ഇതിങ്ങനെ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് പറഞ്ഞത്. അതാണ് ഗജസ്ഥാനത്തോട് ഉപമിച്ചിരിക്കുന്നു പറയുന്നത്, നമ്മളെ പ്രായശ്ചിത്തങ്ങളെ അല്ലെങ്കിൽ നമ്മളെ കർമ്മങ്ങളെ. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവിന്റെ അധ്യാത്മ ഗുരു ആകുന്നതിന് വേണ്ട യോഗ്യതകളെല്ലാം തികഞ്ഞ സുഖദേവ ഗോസ്വാമി രാജാവിന്റെ ചോദ്യത്തിന് ഉത്തരം നൽകിയുണ്ടായി. അപ്പൊ എന്താണ് ശരിക്കും ക്വസ്റ്റ്യൻ ചോദിക്കണം? ആരോട്? സുഖദേവ ഗോസ്വാമിനോട്
പരിഷത്ത് മഹാരാജ് ചോദിക്കണേ എന്താ ഞാൻ ചെയ്യേണ്ടത്? അപ്പൊ ഇങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കും, ഇങ്ങനെയാണ് ഈ ലോകത്ത് നടക്കണമെന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഉത്തരം ഗോസ്വാമി കൊടുക്കുന്നുണ്ട്. ഒരു പാപകർമ്മത്തിന് തക്കതായ ഒരു പരിഹാരമായ ഒരു ശുഭകർമ്മമില്ല. അപ്പൊ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം പരിഷത്ത് മഹാരാജാവ് എന്താ ചോദിക്കുന്നത്, ഇങ്ങനെ ഗജസ്ഥാനം ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യം എന്താണ്? അപ്പൊ അപ്പൊ ഗജസ്ഥാനം എന്താ ചെയ്യുന്നത്? ഒരു നല്ല കാര്യം ചെയ്യുന്നു, പിന്നെ ഒരു പൊട്ട കാര്യം ചെയ്യുന്നു, പിന്നെ പൊട്ട കാര്യം ചെയ്യും, പിന്നെ നല്ല കാര്യം ചെയ്യും, ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അതെന്തിനാണ്, അതങ്ങനെ ചെയ്തിട്ട് എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പൊ പരിഷത്ത് ഗോസ്വാമി പറയുന്നു, ക്ലിയർ ആയിട്ട് പറഞ്ഞോട്, അതുകൊണ്ട് ഒരു കാര്യമില്ല. ഒരു പാപകർമ്മത്തിന് തക്കതായ പരിഹാരം ഒരു ശുഭകർമ്മമല്ല. നമ്മ ഒരു നല്ല പാപകർമ്മം ചെയ്തു, നമ്മളൊരു പാപകർമ്മം ചെയ്തു, ഞാനൊരു ശുഭകർമ്മം ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ പാപം പോവില്ല, അത് അവിടെ തന്നെ നിലനിൽക്കും. അപ്പൊ നിദ്രാവണമായ കൃഷ്ണാവബോധം ജാഗരൂകിയാകണ ശരിയായ പ്രായശ്ചിത്തം, ശരിയായ അറിവിലേക്ക് കടന്നു വരിക എന്നതാണ് യഥാർത്ഥ പ്രായശ്ചിത്തം. അപ്പൊ നമ്മള് ഒരു പാപം ചെയ്യാ, പിന്നെ പുണ്യം ചെയ്യാ, അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ ആ സത്യത്തെ മനസ്സിലാക്കി ശരിയായ അറിവിലേക്ക് നമ്മൾ കടന്നു, അതാണ് പ്രായശ്ചിത്തം. നമ്മ തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നതല്ല പ്രായശ്ചിത്തം. ഒരു തെറ്റ് ചെയ്ത് അതിന് പ്രായശ്ചിത്തം ചെയ്യലല്ല, തെറ്റ് ചെയ്യാതിരിക്കാനുള്ള അറിവ് നേടുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് പ്രായശ്ചിത്തം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. തന്റെ ജ്ഞാനം പരിശുദ്ധീകരിക്കുന്ന ചില തത്വങ്ങൾ അനുസരിച്ച് മനുഷ്യൻ പരിശീലനം നേടേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നതിന് നമ്മളെ ജ്ഞാനം അല്ലെ, നമുക്കിത് എന്തായാലും നമ്മളെ ജ്ഞാനം നമുക്ക് കിട്ടണം. അപ്പൊ അതിനനുസരിച്ച് ചില തത്വങ്ങൾ നമുക്ക് പരിശീലിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പ്രാവശ്യം ചെയ്യാ, തെറ്റ് ചെയ്യാ, പിന്നെ അതിന് ചെയ്യാ, പിന്നെ നമ്മൾ അതിന്റെ പ്രായശ്ചിത്തം ചെയ്യാ, വീണ്ടും തെറ്റുകൾ ചെയ്യാ, ഇങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ ആ ശരിയായ ജ്ഞാനം നമ്മൾ മനസ്സിലാക്കണം. ആ ജ്ഞാനം മനസ്സിലാക്കുന്നതിന് ചില പരിശീലനങ്ങൾ നമുക്ക് നേടേണ്ടതുണ്ട് എന്നാ പറയുന്നത്. അതിന് പറയുന്നത്, ഏറ്റവും പറയുന്നത്, ഹരേ കൃഷ്ണ മഹാമന്ത്രം കാര്യമായി ജപിക്കും സർവ്വപാപങ്ങളെ നശിപ്പിക്കുമെന്ന് വിചാരിച്ച് അവിഹിതങ്ങളായ വളരെ സംഗതികൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന സാധകന്മാർ എത്രയുണ്ട്. അപ്പൊ ഇത് തന്നെയാണ് അത് പറയുന്നത്. കാരണം എന്താണ്, സർവ്വപാപങ്ങൾ നശിപ്പിക്കുന്ന വിചാരിച്ച്, അതായത് ഗജസ്ഥാനം തന്നെ വീണ്ടും പറയുന്നതാണ്. നാമം ഒക്കെ വളരെയധികം ചെയ്യും, പിന്നെന്താണ്, വീണ്ടും ഇവര് തെറ്റുകൾ ചെയ്യും. അപ്പൊ അവരെ ചിന്താഗതി എന്ന് പറയുന്നത്, ഞാൻ നാമം ജപിച്ചിട്ടുണ്ട്, ഭഗവാൻ എന്നെ രക്ഷിച്ചോളും, അല്ലെങ്കിൽ ഭഗവാന്റെ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്, അത് കാരണം കൊണ്ട് എനിക്ക് തെറ്റ് ചെയ്താലും കുഴപ്പമില്ല, അങ്ങനെ ചിന്തിക്കുന്ന സാധകന്മാരുണ്ട്. അതാണ് ഗജസ്ഥാനത്തോട് പരിഷത്ത് മഹാരാജ് സൂചിപ്പിച്ചിട്ടുള്ളത്. നല്ല കാര്യങ്ങൾ ചെയ്യും, പക്ഷെ തെറ്റുകൾ അതിനൊരു പെർമിഷൻ എന്നുള്ള രീതിയിൽ ചില വ്യക്തികൾ ചിന്തിക്കും. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് വരുന്നുണ്ട്. നാംനോ ബലദ്ദാഹി പാപ ബുദ്ധി എന്ന വാക്യം അനുസരിച്ച് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ബലത്തിന്മേൽ ചെയ്യുന്ന പാപവർത്തനങ്ങൾ എന്ന് പറയാം. ഇത് ഞായറാഴ്ച കുമ്പസാരിക്കുന്ന ക്രിസ്ത്യാനിയോട് പോലെ അടുത്ത ശനിയാഴ്ച അവ ക്ഷമിക്കപ്പെടുന്ന വിശ്വാസത്തോടെ ദുഷ്പ്രവർത്തനങ്ങൾ പുനരാപിക്കുകയും അടുത്ത ശനിയാഴ്ച അവയെല്ലാം ക്ഷമിക്കപ്പെടുന്ന പ്രതീക്ഷയോടെ പ്രതീക്ഷിക്കും. അപ്പൊ സാധാരണ രീതിയിൽ നമുക്ക് ക്രിസ്ത്യൻസിൽ ചെയ്യുന്നത് പോലെ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച മുഴുവൻ തെറ്റുകൾ അടുത്ത് ചെന്ന് ഞായറാഴ്ച ചെന്ന് കുമ്പസാരിക്കണ പോലെ, അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. അതേപോലെ തന്നെ ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മൾ ജപിച്ചുകൊണ്ടിരുന്നിട്ട് പിന്നെ നമ്മൾ തെറ്റുകൊണ്ട് ചെയ്തുകൊണ്ടിരുന്ന, അതുകൊണ്ട് അത് നമ്മൾ പറഞ്ഞത് നാമ അപരാധമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാമത്തിന്റെ ബലത്തിൽ നമ്മൾ തെറ്റുകൾ ചെയ്യാന്ന് പറഞ്ഞ നാമ അപരാധമായി മാറി. അതാണ് അതിൽ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ചിന്തിക്കുന്ന വ്യക്തികളും ഉണ്ട് എന്നാണ് ഇതിൽ പറയുന്നത്. നിയമാനുസൃത ശുചീകരണ പദ്ധതി അനുസരിക്കുന്നവർ രോഗഗ്രസ്തനാവില്ല. തന്റെ ജ്ഞാനം പുനരുദ്ധീകരിക്കുന്നതിന് ചില തത്വങ്ങൾക്കനുസരിച്ച് മനുഷ്യൻ പരിശീലനം നേടേണ്ടിയിരിക്കുന്നു. അപ്പൊ നിയമാനുസൃതമായ ശുചീകരണ പദ്ധതികൾ, അതാണ് പോലെ സാധന ഭക്തി നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ബേസിക്കായിട്ട് പറഞ്ഞു വരുന്നത്, നമ്മൾ നാവിനെ നിയന്ത്രിക്കുക, മനസ്സിനെ നിയന്ത്രിക്കുക, അതുപോലെ തന്നെ വയറിനെ നിയന്ത്രിക്കുക, ഇതൊക്കെ നമ്മൾ നിയന്ത്രിച്ചിരിക്കണം. അതിന് ശുചീകരണ പ്രക്രിയ എന്ന് പറഞ്ഞു. അപ്പൊ അതാണ് പറഞ്ഞത്. അങ്ങനെ അത് പരിശീലനം നമ്മൾ നേടിക്കൊണ്ടിരിക്കണം. അത് നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് പല കാര്യങ്ങളും നമ്മൾ നാമം ജപിക്കുന്നതോടുകൂടിയാണ് നമ്മൾ നാവിനെ നിയന്ത്രിക്കുന്നുണ്ട് അല്ലെ. ഏകദേശ വ്രതം ചെയ്യുന്നതോടുകൂടി എന്താണ്, മറ്റേ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മളെ ഉദരത്തിനെ നിയന്ത്രിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ വീണ്ടും നാവിനെ, അങ്ങനെ പല കാര്യങ്ങളും അതിനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ നിയമമായ ജീവിതചര്യണത്തെ തപശ്ചര്യ എങ്ങനെ വരും, നിയതമായ ജീവിതചര്യ. അപ്പൊ ഒരു നിയമത്തിൽ കൂടി ആയിരിക്കണം നമ്മൾ ജീവിതം മുന്നോട്ട് പോകുന്നത്. അതിനാണ് തപശ്ചര്യ എന്ന് പറയുന്നത്. അപ്പൊ തപശ്ചര്യ എന്ന് പറയുന്നത് എന്താണ്, നമ്മള് ഒരു ജീവിതത്തിന് നിയമം ഉണ്ടായി കഴിഞ്ഞാൽ
അത് കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്ത് പോവാം. അതാണ് നമ്മളെ ദിനചര്യ നമ്മൾ പറയുന്നത്. സെറ്റ് ചെയ്തെടുക്കണം. നമ്മൾ ഇപ്പൊ നമ്മുടെ ദിനചര്യ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിക്കെടുക്കാതിരിക്കണം. അതിനെ സെറ്റ് ചെയ്തെടുത്തിട്ട് അത് ഡെയിലി ഫോളോ ചെയ്ത് പോവാം. അതാണ് തപസ് എന്ന് പറയുന്നത്. ഒരു ദിവസം ഇന്ന് ചെയ്യാൻ നാളെ വേറെ ചെയ്യാന്ന് പറഞ്ഞാൽ തപസ് എന്ന് പറയാൻ പറ്റില്ല. അതാണ് നമ്മൾ ദിനചര്യ ആദ്യം സെറ്റ് ചെയ്യണം. ഈ കാലത്ത് എന്ത് ചെയ്യണം, വൈകിട്ട് എന്ത് ചെയ്യണം, എപ്പോൾ ചെയ്യണം, എന്ത് ചെയ്യണം, എന്ത് ഭക്ഷണം കഴിക്കണം, എന്ത് സംസാരിക്കണം, അല്ലെ? സംസാരത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ട് അല്ലെ? അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ നിയന്ത്രിച്ചിരിക്കണം. അപ്പൊ നമ്മൾ ഫസ്റ്റ് ശ്ലോകം തന്നെ പറയുന്നത് അത് സാധാരണ ഭക്തിയിൽ കൂടിയാണ്. അപ്പൊ നിഷ്ഠകളും ബ്രഹ്മചര്യം പരിശീലിക്കുകയും മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് സ്വത്തും സമ്പത്തും ദാനം ചെയ്യുകയും ഉറച്ച സത്യസന്ധത പുലർത്തുകയും വിശുദ്ധയോടെ യോഗാവസാനങ്ങൾ പരിശീലിക്കാൻ വഴി കൃഷ്ണബോധം എന്ന യഥാർത്ഥ ജ്ഞാനത്തിലേക്ക് ഒരാൾ അനുക്രമം ഉയർന്നെത്താം. അപ്പൊ നമ്മളെ സ്റ്റെപ്പുകളാണ് പറഞ്ഞതെന്ന്. നിഷ്ഠകൾ, നമ്മൾ സ്ഥിരമായിട്ട് ചില ചെയ്യേണ്ട കാര്യങ്ങൾ അത് ചെയ്യണം. ബ്രഹ്മചര്യം, അത് നമ്മൾ പരിശീലിക്കണം. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. സ്വത്തും സമ്പത്തും ദാനം ചെയ്യണം. ഉറച്ച സത്യസന്ധത പുലർത്തണം. വിശുദ്ധിയോട് യോഗാസനങ്ങൾ, വിശുദ്ധി പരിശുദ്ധിയോടുകൂടിയായിരിക്കണം നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യണം. ഇങ്ങനെയാണ് നമ്മൾ കൃഷ്ണബോധം പരിശീലിക്കേണ്ടത്. അങ്ങനെ പരിശീലിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി പതുക്കെ പതുക്കെ യഥാർത്ഥ ജ്ഞാനത്തിലേക്ക് ഉയരും. സിമ്പിൾ അത്. ഇങ്ങനെ പരിശീലിക്കണം നമ്മൾ. അപ്പൊ ഒറ്റയടിക്ക് നമുക്ക് കിട്ടൂല ഭഗവാനെ. നമ്മൾ പരിശീലിച്ച് 1 by 1 ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അതിലാണ് നമ്മൾ പറയുന്നത് ഒരേ കാര്യം. അത് നമ്മൾ പറഞ്ഞ ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ പല ക്ലാസ്സിലും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പതുക്കെ പതുക്കെ കൊണ്ടുവരണം. സാത്വികമായിട്ടുള്ള ഭക്ഷണം കഴിക്കണം, സാത്വികമായിട്ടുള്ള ചിന്ത വരണം, സാത്വികമായിട്ടുള്ള സംസാരങ്ങൾ വരണം, സാത്വികമായിട്ടുള്ള മനസ്സ് വേണം. ഇതൊക്കെ സാത്വികമായിട്ട് ലെവലിലേക്ക് കൊണ്ടുവരണം. നമ്മളെ തമോ ഗുണത്തിൽ നിന്ന് സാത്വികമായിട്ട് ഗുണത്തിലേക്ക് വന്ന് പിന്നീട് നമ്മൾ വിശുദ്ധ സത്വഗുണത്തിലേക്ക് നമ്മൾ കടക്കണം. അവിടെ എത്തിയാലും നമുക്ക് ഭഗവാനെ നേരിട്ട് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ പ്രാക്ടീസാണ്. ആ പ്രാക്ടീസിന്റെ ഇടയ്ക്ക് നമ്മൾ താഴെയും വീടും പോയിക്കൊണ്ടിരിക്കും. അതിന് ഗജസ്ഥാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ. അപ്പൊ അതിന്റെ പ്രാശ്ചിത്വം ചെയ്തുകൊണ്ട് കാര്യമില്ല. പക്ഷെ വീണ്ടും നമ്മൾ അത് ചെയ്യണം. അതിന് വേറെ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കാന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ ഒരാൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആളെ പിടിച്ച് ജയിലിലിടും, അല്ലെ? ഭൗതികമായിട്ടുള്ള ഒരു നിയമമാണ്. അപ്പൊ സാധാരണ ഒരു വ്യക്തി, നല്ല അറിവുള്ള വ്യക്തി എന്താ ചെയ്യുക? അയാൾക്കറിയാം എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു സാധാരണ പൗരൻ എന്നുള്ള രീതിയിൽ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അയാളെ തീർച്ചയായിട്ടും ജയിലിൽ ഇടുന്നറിയാം. അപ്പൊ അയാൾ എന്ത് ചെയ്യും? ആ തെറ്റ് ചെയ്യില്ല. അതാണ് നമ്മൾ ചെയ്യേണ്ടത്, അല്ലെ? നമുക്ക് തെറ്റ് ചെയ്യാതിരിക്കണം. അതാണ് ഫസ്റ്റ് പറയുന്നത്. രണ്ടാമത്തെ കൂട്ടർ എന്താണ്? അവർക്ക് അറിയാം തെറ്റാണെന്ന്, എന്നിട്ട് അവർ ചിലപ്പോൾ ചെയ്തു പോകും. അപ്പൊ അവരെ പിടിച്ച് ജയിലിൽ ഇടും. ജയിലിൽ എന്തായാലും ഇടും. അപ്പൊ ജയിലിലത്തെ പ്രശ്നങ്ങളൊക്കെ കണ്ടോടുകൂടി പിന്നെ അവർ ചെയ്യൂല. രണ്ടാമത്തെ കൂട്ടർ. മൂന്നാമത്തെ കൂട്ടർ എന്ന് പറഞ്ഞാൽ അവര് അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിൽ അവർ ചെയ്യുകയും ചെയ്യും. പിടിച്ച് ജയിലിൽ ഇട്ടിട്ടും കാര്യമില്ല, പുറത്തിറങ്ങിക്കഴിഞ്ഞ് വീണ്ടും തെറ്റുകൾ ചെയ്യും. അത് മൂന്നാമത്തെ ഗ്രൂപ്പ്. അപ്പൊ ഈ ഗ്രൂപ്പുകളെ പറ്റി നമ്മളെ ഭക്തിയിലും അത് തന്നെയാണ്. നമ്മ ഒന്നാമത്തെ ചിലപ്പോൾ അറിയില്ല. അപ്പൊ അറിയാണ്ട് നമ്മൾ പിടിച്ച് ജയിലിൽ ഇട്ട് കഴിഞ്ഞാൽ, ജയിലിൽ ഇട്ട് കഴിഞ്ഞാൽ, പണിഷ്മെന്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം, ഞാൻ തെറ്റ് ചെയ്തുകൊണ്ടാണ് എനിക്കിത് കിട്ടിയത്. ചിലർക്ക് ഇതാണ് തെറ്റ്, ജയിലിൽ ഇട്ടിട്ടും പുറത്തിറങ്ങി അപ്പൊ തന്നെ വീണ്ടും തുടങ്ങണം. അതാണ് ഭൗതിക ലോകത്തിന്റെ പ്രത്യേകത. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലമാണ് നമ്മൾ ഇത് അനുഭവിക്കുന്ന നമ്മൾ അറിയില്ല. അത് അറിയുന്ന വ്യക്തിയാണ്. അവന് ഒരു പ്രാവശ്യം പണി കിട്ടി, എനിക്കിങ്ങനെ ഞാൻ ഈ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടാണ് എനിക്ക് കിട്ടി, ഈ ജന്മത്തിൽ പല ജന്മം കൊണ്ടുണ്ട്. വീണ്ടും അങ്ങനത്തെ ഉഗ്രകർമ്മങ്ങൾ ചെയ്യാതിരിക്കും ആ വ്യക്തി. അല്ലെങ്കിൽ വീണ്ടും അവന് ആ കർമ്മദോഷങ്ങൾ വന്നുകൊണ്ടിരിക്കും. മറ്റൊരു വ്യക്തിക്ക് അറിയാം, എനിക്ക് ഈ ജന്മം തന്നെ കിട്ടിയിട്ടുള്ളത് ഇങ്ങനത്തെ കാര്യങ്ങൾ കൊണ്ടാണ്, ഇനി ഞാൻ ഒരിക്കലും ചെയ്യില്ല. ആ ജ്ഞാനം ആ വ്യക്തിക്ക് കിട്ടി. അതാണ് മൂന്നാമത്തെ ഗ്രൂപ്പ്. അപ്പൊ ഭക്തൻ എന്ന് പറയുമ്പോൾ ഈ ലാസ്റ്റ് ഗ്രൂപ്പിലും അവന് കാര്യങ്ങൾ മനസ്സിലായി, അത് കാരണം തെറ്റ് ചെയ്യില്ല. ഇതാണ് പറയുന്നത്. മറ്റു പ്രാശ്ചിത്വം ചെയ്തിട്ട് കാര്യമില്ല. അതാണ് ജയിലിൽ പിടിച്ചിട്ടും വീണ്ടും പുറത്തിറങ്ങും, വീണ്ടും ജയിലിലിടും, വീണ്ടും പുറത്തിറങ്ങും. അതുകൊണ്ട് ഒരു കാര്യമില്ല. ജയിലിൽ ശിക്ഷ കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ. ഭഗവഭക്തന്റെ സമ്പർക്കം ലഭിക്കാൻ ഇടയാൽ ചില നിയമങ്ങൾ മാത്രം അനുസരിച്ച് യോഗ സനാദി പരിശീലനം പോലുള്ള മനോനിയന്ത്രണ പദ്ധതി ഒഴിവാക്കാൻ പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു അതീന്ദ്രിയ തലത്തിലേക്ക് നമുക്ക് ഉയരണമെങ്കിൽ കുറെ നിയമങ്ങൾ നമ്മൾ പാലിച്ചേ പറ്റും. അല്ലാണ്ട് നമുക്ക് അതീന്ദ്രിയ അവസ്ഥ അല്ലെങ്കിൽ യോഗസിദ്ധി ഒന്നും നമുക്ക് ലഭിക്കില്ല. നമ്മൾ പറയും യോഗസിദ്ധിയൊക്കെ സിമ്പിൾ ആണ്, അതുകൊണ്ടൊന്നും കാര്യമില്ല എന്ന് പറഞ്ഞാലും അത് കിട്ടണമെങ്കിൽ തന്നെ വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ ഒരു ഭക്തന്റെ സമ്പർക്കം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, ഇങ്ങനത്തെ ഉള്ള വലിയ പരിശീലനങ്ങളിൽ നിന്ന് നമുക്ക് മാറിക്കിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തൻ എന്ന് പറഞ്ഞാൽ എന്താണ്, അൾട്ടിമേറ്റ് ലക്ഷ്യം എന്താണ്? ഭക്തനാവാന്നാണ്. അല്ലാണ്ട് യോഗിയോ അല്ലെങ്കിൽ സിദ്ധനോ ഒന്നല്ല.
അപ്പൊ നമ്മൾ അങ്ങനത്തെ ആ വഴി കൂടെ നമുക്ക് ഏത് വഴിയിൽ കൂടെ നമ്മൾ ഭഗവത് പഠിച്ചിട്ടുണ്ടല്ലോ, ഏത് വഴിയിൽ കൂടെയും ഭഗവാനിലേക്ക് എത്താം. അപ്പൊ എന്താണ്, ഒരു ഭക്തന്റെ വഴിയിൽ കൂടെ എത്തണമെങ്കിൽ എളുപ്പമുള്ള ഒരു മാർഗമാണ് ഭക്തന്റെ വഴി. അതാണ് പറഞ്ഞത്, ഒരു ഭഗവഭക്തന്റെ സമ്പർക്കം ലഭിക്കാൻ ഇടയാൽ ചില നിയമങ്ങൾ മാത്രം അനുസരിച്ച്, എല്ലാ നിയമങ്ങളും അനുസരിക്കേണ്ടതില്ല, ഏറ്റവും ഷോർട്ടായിട്ടും ഏറ്റവും ഈസി ആയിട്ടുള്ള മെത്തേഡാണ് ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. അത് ഇതിൽ കൂടെ വേണം, ഒരു ഭക്തന്റെ സമ്പർക്കം ഉണ്ടായാലേ നമുക്കിത് നടക്കുള്ളൂ. അപ്പൊ ഭക്തന്റെ സമ്പർക്കത്തിന് വേണ്ടി എപ്പോഴും നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അത് മിസ് ചെയ്യരുത്. പിന്നെ അവിഹിതമായ ലൈംഗിക വേഴ്ചയിൽ നിന്ന് പിന്തിരിക, മാംസഭോജനം. അപ്പൊ നമ്മൾ 4 യമനിയമത്തെറ്റ് ഒന്നും കൂടെ ക്ലാരിഫൈ ചെയ്യാനാണ് ഇതിൽ കൂടെ. ഇതൊക്കെ ഇൻഡയറക്റ്റ് ആയിട്ട് അത് തന്നെയാണ് അല്ലെ. നമ്മളെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുക, ജനനേന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുക, മനസ്സിനെ കൺട്രോൾ ചെയ്യുക, നാവിനെ കൺട്രോൾ ചെയ്യുക, രസനെ കൺട്രോൾ ചെയ്യുക, ഇതൊക്കെ പറഞ്ഞ് അൾട്ടിമേറ്റ് എന്താ പറഞ്ഞത്, ഇൻഡയറക്റ്റ് ആയിട്ട് ആ 4 യമനിയമത്തിലേക്ക് പോവാണ്. അതിന് അവിഹിതമായ ലൈംഗിക വേഴ്ചയിൽ നിന്ന് പിന്തിരിയുക, മാംസഭോജനം ഒഴിവാക്കുക, മദ്യം വർജിക്കുക, ചൂതാട്ടം വേണ്ടെന്ന് വെക്കുക എന്നീ 4 കാര്യങ്ങൾ ശ്രദ്ധിച്ചും യഥാർത്ഥ ഗുരുവിന്റെ നിർദ്ദേശമനുസരിച്ചും പരംപുരുഷനായ ഭഗവാനെ മാത്രം സേവിച്ചുകൊണ്ട് മാത്രം കഴിയുകയാണ് കൃഷ്ണബോധ പ്രക്രിയ. അപ്പൊ കൃഷ്ണബോധ പ്രക്രിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, 4 കാര്യങ്ങളാണ്. 4+5. ഒന്ന് എന്താ ചെയ്യേണ്ടത്, നമ്മൾ 4 യമനിയമങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക, നമ്മൾ നിയന്ത്രിക്കുക. നമ്മളെ ഭൗതികമായിട്ടുള്ള സംതൃപ്തി അത് വേണ്ടാന്ന് വെക്കുക പതുക്കെ പതുക്കെ. 2, നമ്മള് ഭഗവാന്റെ ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് ഭഗവാനെ മാത്രം സേവിച്ച് കഴിയുക. അങ്ങനെ നമ്മുടെ ജീവിതം പതുക്കെ പതുക്കെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരാം. ശ്രീല രൂപഗോസ്വാമി ഇത് സരളമായ മാർഗങ്ങളാണ് നമുക്ക് ഉപദേശിച്ചിട്ടുള്ളത്. അപ്പൊ അതിന് രൂപഗോസ്വാമി ഇതിനെ ഇത്രയും വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് കാര്യത്തിനെ, ഭക്തിയുത സേവനത്തെ വളരെ സിംപ്ലിഫൈ ചെയ്തിട്ട് നമുക്ക് തന്നിരിക്കുകയാണ്. അതാണ് ഉപദേശാമൃതത്തിൽ പറയുന്നത്. നമുക്ക് അല്ലെങ്കിൽ അറിയില്ല എങ്ങനെയാണ് ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടതെന്ന് അറിയില്ല, ഭഗവാനിലേക്ക് ആത്മസാക്ഷാത്കാരം എന്നെങ്ങനെ അറിയില്ല. അപ്പൊ ഈ 6 കാര്യങ്ങൾ നമ്മൾ 11 ഇൻസ്ട്രക്ഷൻസും ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഇൻസ്ട്രക്ഷൻസ് തന്നെയാണ്, ആ ഇൻസ്ട്രക്ഷൻസ് ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് നമ്മൾ അതേപോലെ നമ്മൾ പെരുമാറിക്കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ ലഭിച്ചിരിക്കും. അത് ഗ്യാരണ്ടിയാണ്. അത് വളരെ സിമ്പിൾ. ഇത്രയും വലിയ വേദങ്ങൾ മുഴുവനും വായിച്ചിട്ട് അതിൻ്റെ ഒരു സമ്മറി പോലെ നമുക്ക് പറഞ്ഞു തരുന്നതാണിത്. ആദ്യം ഒരാൾ ചെയ്യേണ്ടത് അയാളുടെ ഭാഷണ ശക്തി നിയന്ത്രിക്കലാണ്. നമുക്കൊരു ഭാഷണ ശക്തി അത് ഞാൻ പറഞ്ഞു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സംസാരം, എല്ലാവർക്കും സംസാരിക്കാൻ ഇഷ്ടമാണ്. സംസാരിക്കാൻ പറ്റാത്ത ആരും ഉണ്ടാവില്ല, അത്ര ഇഷ്ടമാണ്. കാരണം അപ്പൊ അത് നമ്മൾ നിയന്ത്രിക്കുക, അത് ആവശ്യത്തിന് സംസാരിക്കുക എന്നുള്ളതല്ല. സംസാരിക്കാതിരിക്കാനല്ല പറയുന്നത്, ആവശ്യത്തിന് മാത്രം സംസാരിക്കാൻ നമ്മൾ പരിശീലിക്കുക. നമ്മളെ നാവിനെ അപ്പൊ തന്നെ കൺട്രോൾ ചെയ്ത് സ്വയം അടിച്ചേൽപ്പിക്കുന്ന മൗനമല്ല ഭാഷാ നിയന്ത്രണം. മൗനമല്ല, കൃഷ്ണന്റെ കഥനമാണ് ഭഗവാന്റെ നാമം, രൂപം, കല്യാണ ഗുണങ്ങൾ, ലീലകൾ എന്നിവയിൽ നാവിന് ഭാഷണമാക്കി വിശദീകരിക്കുക. അപ്പൊ നമുക്ക് നാവിനെ നമ്മൾ എന്ത് ചെയ്യണം, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ഇന്ദ്രിയങ്ങളെ നമുക്ക് പിടിച്ചു നിർത്താൻ കഴിയില്ല, ആ ഇന്ദ്രിയത്തിന് വേറൊരു വഴിക്ക് തിരിച്ചുവിടാം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. വേറൊരു വഴിക്ക് ഇന്ദ്രിയങ്ങളെ നമ്മൾ തിരിച്ചുവിടണം. അപ്പൊ നാവിന് എന്താ ചെയ്യുന്നത്, ഭഗവാന്റെ നാമ, രൂപ, കല്യാണ ഗുണങ്ങൾ, ലീലകൾ എന്നിവ നാവിന് ഭാഷണമാക്കുക. ഇതൊക്കെ നമ്മൾ നാവിനെ കൊണ്ട് ചെയ്യിപ്പിക്കുക, കീർത്തനം ചെയ്യിപ്പിക്കുക, നാമം ചെയ്യിപ്പിക്കുക, ഭഗവാന്റെ കഥകൾ വായിക്കുക. ഇതൊക്കെ എന്താണ് നാവിനെ കൊണ്ട് നമുക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. കൃഷ്ണ കഥകൾക്ക് സങ്കീർത്തനം ചെയ്യുന്നവന്റെ പിടുത്തത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഭാഷണ ദ്വരയ നിയന്ത്രണം എന്ന യഥാർത്ഥ ആശയം ഇതത്രേ. അപ്പൊ എന്താണ് സങ്കീർത്തനം, അത് ചെയ്യുന്നതിലൂടെ നമുക്ക് എന്താണ്, അത് നാവിനെ നിയന്ത്രിക്കാനുള്ള കഴിവ് നമ്മളിലേക്ക് വരും. കൃഷ്ണൻ സൂര്യനെ പോലെയാണ്. സൂര്യനെ പോലെയായ അന്ധകാരം പോലെയും, സൂര്യനുള്ളപ്പോ അന്ധകാരത്തിന് പ്രശ്നം ഉദിക്കുന്നില്ല. അപ്പൊ ഭഗവാൻ എപ്പോഴും സൂര്യനെ പോലെയാണ്. അപ്പൊ ആ ജ്ഞാനം സൂര്യനാണ്. അപ്പൊ എന്താണ്, സൂര്യനുള്ളടത്ത് എന്താണ്, ഇരുട്ടുണ്ടാവില്ല. അപ്പൊ ഭഗവാന്റെ ജ്ഞാനം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അന്ധകാരത്തിന്റെ പ്രശ്നമേ ഇല്ല, ഭൗതികത ഇല്ല, അവിടെ ആത്മീയത മാത്രമായിട്ട് നമുക്ക് വരും. അപ്പൊ സൂര്യനെ അല്ലെങ്കിൽ ഭഗവാനെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. ബാക്കി എല്ലാ പ്രശ്നങ്ങളും അതോടുകൂടി നമ്മളെ മാറും. അതേപോലെ കോപത്തെ നിയന്ത്രിക്കണം. തന്നോട് കാണിക്കുന്ന എല്ലാ നിന്ദകളെയും സഹിക്കാൻ ഒരാൾ തയ്യാറായിരിക്കണം. അതാണ്. എന്നാൽ കൃഷ്ണന്റെ ഭക്തന്മാര് നിന്ദിക്കപ്പെടുകയാണെങ്കിൽ ഒരു യഥാർത്ഥ ഭക്തൻ ക്രോധവിഷ്ടനാകുകയും അപരാധിയെ അഗ്നിതുല്യം പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പൊ നമ്മളെ കോപം, നമുക്ക് എപ്പോഴുള്ള പ്രശ്നം, കോപത്തെ നമ്മൾ നിയന്ത്രിക്കാൻ പഠിക്കണം. അതൊക്കെ നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ അത് പറഞ്ഞു അതേപോലെ തന്നെ തന്നോട് കാണിക്കുന്ന നിന്ദകളെയും സഹിക്കാൻ ഒരാൾ തയ്യാറാവണം. ഇത് നമുക്ക് പെട്ടെന്നൊന്നും പറ്റില്ല.
മനസ്സിലായി? അത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഇത് നിയന്ത്രിച്ച് നമ്മൾ പരിശീലനത്തിൽ കൂടെ നിയന്ത്രിച്ചേ പറ്റൂ. അങ്ങനെ നിയന്ത്രിച്ച് കഴിയും. പിന്നെ എന്താണ്? കോപം നമുക്ക് ഉപയോഗിക്കാം. എവിടെ? ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് ആരെങ്കിലും പ്രശ്നം ഉണ്ടാക്കണമെങ്കിൽ അവിടെ നമുക്ക് കോപം ഉപയോഗിക്കുക. അതാണ് ഹനുമാൻ സ്വാമിയുടെ കഥ അറിയാം, ലങ്ക മുഴുവനും ദഹിപ്പിച്ച്. മനസ്സിലായേ? അതേപോലെ ആയിരിക്കണം നമ്മൾ കോപം ഉപയോഗിക്കേണ്ടത്. അത് ഭഗവാന്റെ കാര്യത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുക എന്നാ പറയുന്നത്. പിന്നെ രസനകളുടെ ത്വരകളുടെ നിയന്ത്രിക്കണം. പ്രസാദം മാത്രം ഭക്ഷിച്ച് അതിനെ നിയന്ത്രിക്കണം. പ്രസാദം മാത്രം കഴിക്കൂ എന്ന തത്വത്തിൽ ഉറച്ചു നിന്നാൽ ജിഹാ നിയന്ത്രണം സാധ്യമാകും. അപ്പൊ ഇതേപോലെ തന്നെ നമ്മളെ നാവിനെ നിയന്ത്രിക്കണം. അതിന് രസന, അതായത് ടേസ്റ്റ്, അത് നമ്മൾ നിയന്ത്രിക്കണം. അപ്പൊ എങ്ങനെയാണ് അതിന് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ സിമ്പിൾ ആയിട്ട് ആലോചിച്ചാൽ പോരാ. നമ്മൾ ഭക്ഷണം തയ്യാറാക്കി അത് നമ്മൾ ടച്ച് ചെയ്യില്ല. അതിന് ടേസ്റ്റ് അടക്കം, ഉപ്പ് മുളക് അടക്കം നോക്കൂല നമ്മള്. അതടക്കം തെറ്റാണ്. അതാണ് ഭഗവാന് നമ്മൾ പ്രസാദമായിട്ട് ഇത് ചെയ്യണത്. അത് നിവേദ്യം കൊടുത്തിട്ട് അത് നമ്മൾ പ്രസാദം ചെയ്യണം. അപ്പൊ അത്രയും സമയം നമ്മൾ കൊടുത്ത് ഭഗവാനെ വെച്ച് കീർത്തനങ്ങൾ ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉപയോഗിക്കണം. അപ്പൊ തന്നെ കുറെ സമയം പോകും. അപ്പൊ തന്നെ നമ്മളെ നാവ് അവിടെ തന്നെ കൺട്രോൾ ചെയ്യണം. ആ ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മളെ രസനയ്ക്ക് വേണ്ടിയിട്ടുള്ളതല്ല. ഭഗവാന്റെ പ്രസാദം നമ്മൾ കഴിക്കുന്ന പറയുന്നത്. ആ പ്രസാദം തന്നെ കുറെ ഇരുന്ന് കഴിക്കാനും പാടില്ല. അപ്പൊ എന്താണ്? അത് നമ്മളെ വേറെ ലെവലിലേക്ക് മാറി എന്നാ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഓരോ സ്റ്റെപ്പുകൾ, അത് പെട്ടെന്നല്ല. അതിന് പറഞ്ഞത് നമ്മൾ പെട്ടെന്ന് ഇതൊന്നും നടക്കില്ല. ഞാൻ എപ്പോഴും പറയും, ഇത് ഗ്രാജുവലായിട്ട് നമ്മൾ ആദ്യം ഫ്രൂട്ട്സ് വയ്ക്കുക, പിന്നെ കുറച്ച് കാലം കഴിയുമ്പോൾ അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്ത് കുറച്ച് ഞാൻ പറയില്ല, 6 മാസം തൊട്ട് 1 വർഷമെങ്കിലും നമ്മൾ നാമജപം 4 യമനിയമങ്ങളും പാലിക്കുമ്പോഴോ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ പതുക്കെ വരും. 100% ഒറ്റയടിക്ക് നമുക്ക് ചിലർക്ക് വരാം. ഞാൻ മുഴുവൻ എല്ലാവരും പറയല്ല, ജനറൽ ആയിട്ട് പറയുന്നതാണ്. പലർക്കും പല രീതിയിലായിരിക്കും ഭക്തിയിലായ ഉന്നമനം. ചിലർ അത്രയും കാലം അത്രയും ജന്മങ്ങളിൽ ചെയ്തിട്ടുണ്ടാവും. അത് കാരണം കൊണ്ട് അവർക്ക് എന്താണ്, ഈ ജന്മത്തിൽ ജസ്റ്റ് ടച്ച് ചെയ്താൽ മതി, അവർക്ക് പെട്ടെന്ന് ഉന്നതിയിലേക്ക് കടക്കാൻ പറ്റും. ചിലർക്ക് കുറെ സമയം പിടിക്കും, ചിലർക്ക് പറ്റിയൊന്നും വരില്ല. ചിലർക്ക് നാമം തന്നെ ജപിക്കാൻ പറ്റാത്തവരുണ്ട്. എത്ര ബുദ്ധിമുട്ടിലും നാമം വരില്ല, നാവിൽ നിന്ന് നാമം വരാത്ത ആൾക്കാരുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അതിന് പറഞ്ഞത്, അപ്പൊ എന്ത് തന്നെയായാലും നമ്മൾ ഈ പ്രസാദം മാത്രം ഭക്ഷിക്കുന്ന ഒരു ശീലം നമ്മൾ വളർത്തിയെടുക്കണം. അതാണ് നമ്മൾ നാവിനെ, നമുക്കറിയാം, നമ്മൾ എല്ലാവരും വെച്ച് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് ഭക്ഷണം ഉണ്ടാക്കി തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന കൂട്ടിട്ട് അങ്ങനെയല്ല. അതിന് കുറച്ച് സമയം കൊടുക്കുക. ആ ടേസ്റ്റ് അതൊന്നും നമ്മൾ ഉപയോഗിക്കില്ല. അത് ഭഗവാന് വേണ്ടി ഉണ്ടാക്കിയ പ്രസാദം അല്ലെങ്കിൽ നിവേദ്യമാണെന്നുള്ള രീതിയിലായിരിക്കും നമ്മൾ ചെയ്യുക. അങ്ങനെയാണ് അതൊരു കാര്യം. നമ്മുടെ നാവിനെ നിയന്ത്രിക്കേണ്ട കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഉത്പന്നേന്ദ്രിയത്തിന്റെ ത്വരയെ നിയന്ത്രിക്കണം. കൃഷ്ണബോധം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട സന്താനം ലഭിക്കുന്ന ജനേന്ദ്രിയം ഉപയോഗിക്കണം. ഇന്ദ്രിയ സന്ദർഭത്തിനായിട്ടല്ല. അങ്ങനെ വിവാഹ ജീവിതത്തെ ഒരിക്കലും തെറ്റെന്ന് പറയില്ല. അത് ആവശ്യം തന്നെയാണ്. പക്ഷെ അത് എല്ലാത്തിനും ലിമിറ്റഡ് എന്നുള്ള രീതിയാണ് അത് പറയുന്നത്. ഇങ്ങനെ കൃഷ്ണബോധ രീതിയിലുള്ള നിയന്ത്രണ പദ്ധതികൾ പരിശീലനം ലഭിച്ച ഒരാൾക്ക് അംഗീകാരമുള്ള ഒരു ആചാര്യനായി തീരാം. അപ്പൊ ഈ 6 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഈ 6 കാര്യങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്ന വ്യക്തിയെ, ആചരിക്കുന്ന വ്യക്തിയെ ആചാര്യൻ എന്ന് പറയും. ഈ 4 കാര്യം, ഈ 6 കാര്യം കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മതി. ഇതാണ് ഭക്തൻ. അപ്പൊ ഇത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും, പറയാനൊക്കെ വളരെ ഈസിയാണ്. പക്ഷെ അത് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത് പ്രാക്ടീസിലൂടെ മാത്രമേ നമുക്ക് നടക്കുള്ളൂ. പിന്നെ ഉപദേശാമൃതത്തിന് അനുവൃത്തി എന്ന വ്യാഖ്യാനത്തിൽ ശ്രീ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രതിപാദിക്കുന്നു. അത് പ്രഭാസ്വാമിയുടെ ഗുരുവിന്റെ പേരാണ് ശ്രീ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ. അങ്ങനെ ഗുരുക്കന്മാരെ ഇതുണ്ട്. അപ്പൊ അതില് ജസ്റ്റ് പ്രഭാസ്വാമിയുടെ ജസ്റ്റ് ഗുരു. ഭൗതികതയുടെയും തദ്ധാത്മ്യം മൂലം 3 വിധം ത്വരകൾ ഉണ്ടാകുന്നു. അപ്പൊ നമ്മൾ ഭൗതികതയുടെ കണക്ഷൻ മൂലം നമുക്ക് 3 തരം ത്വരകൾ ഉണ്ടാവും എന്ന് പറഞ്ഞു. ഒന്ന് ഭാഷണ ത്വര, ഒന്ന് മാനസികമായ ത്വര, ഒന്ന് ശാരീരികമായിട്ടുള്ള ത്വര. 3 തരം. നമ്മൾ ഭൗതികതമായി ടച്ച് ചെയ്യുമ്പോൾ 3 തരം ത്വരകൾ, ആഗ്രഹങ്ങൾ നമ്മളിൽ ഉണ്ടാവും. അതെന്തൊക്കെയാണ്? വാക്ക്, മനസ്സ്, ശരീരം എന്നിവ സംഭവിക്കുന്ന ത്വരകൾ. അത് നമ്മൾ ഭഗവതിയിൽ ഇൻഡയറക്റ്റ് ആയിട്ട് പഠിച്ചിട്ടുണ്ട്. അതിലെ സാത്വികമായിട്ടുള്ള എന്നൊക്കെ പറഞ്ഞിട്ട് അതാണ് വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും ശരി. ഈ ത്രിവിധ ത്വരകൾ ഒരു മനുഷ്യൻ വശവദനായി തീർന്ന് അവന്റെ ജീവിതം അവിപവിത്രമായി മാറുന്നു. അപ്പൊ ഇതിന്റെ പിറകെ പോയി കഴിഞ്ഞു ഭാഷണ ത്വരത്തിന്റെയോ മാനസിക ത്വരത്തിന്റെയോ ശാരീരികമായ ത്വരയുടെയോ പിറകിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം പവിത്രം. നമ്മുടെ ജീവിതം പവിത്രമാക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടതിൽ. അത് അപവിത്രമായിട്ട് മാറിയാണ് ചെയ്യുന്നത്. ഈ ത്വരകളെ, ഈ 3 തരം ത്വരകളെ നമ്മൾ നിയന്ത്രിച്ചിരിക്കണം. അല്ലാണ്ട് നമുക്ക് ആത്മീയതയിലേക്ക് വളരാൻ കഴിയില്ല.
അതിന് പറഞ്ഞു ഭാഷണം. നമുക്ക് തോന്നുന്ന പോലെ സംസാരിക്കുക, മനസ്സിന്റെ ആഗ്രഹത്തിനനുസരിച്ച് പ്രവർത്തിക്കുക, ശരീരം അതേപോലെ തന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാന്നുള്ള ചിന്തകൾ വരാം. ഇതൊന്നും നമ്മൾ ചെയ്യാനേ പാടില്ല. വാക്ക് വേഗം, ഭാഷണത്വര. വാക്ക് വേഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഷണത്വര, സംസാരിക്കാനുള്ള ത്വര. പിന്നെ നിഷ്പ്രയോജനങ്ങളെ സംസാരം കൊണ്ട് അത് ഉദ്ദേശിക്കുന്ന എത്രയോ ജനങ്ങൾ അബദ്ധമായി സംസാരിക്കുന്നവരായിട്ടും നിഷ്ഫലങ്ങളായ പുസ്തകങ്ങൾ എഴുതി കൂട്ടുന്നവരായിട്ടുമുണ്ട്. ഈ പ്രവണത നേരിടുന്നതിന് വേണ്ടി നാം ഭാഷണ കൃഷ്ണൻ എന്ന വിഷയത്തിലേക്ക് തിരിച്ചു വിടുന്നു. ഒരു ആവശ്യമില്ലാണ്ട്. ഇപ്പൊ നമ്മളറിയാം, അതിന് പറഞ്ഞത് നമ്മൾ TV അങ്ങനത്തെ കാര്യങ്ങൾ, സീരിയല്, ഇതൊക്കെ നമുക്ക് കുറയ്ക്കുന്നു. അതിലൊരു നമ്മൾ ജനറൽ ആയിട്ട് ചിന്തിച്ചു നോക്കിയേ, കുറെ കാര്യങ്ങൾ 99% ഒരു ആവശ്യമില്ലാത്തത്. അത് അടച്ചു വെച്ച് കഴിഞ്ഞാൽ സമാധാനം എന്ന് പറയും ചിലപ്പോ. എന്ന് പറഞ്ഞ പോലെയാണ് സംസാരങ്ങൾ. നിഷ്പ്രയോജനമായിട്ടുള്ള സംസാരങ്ങളാണ് 99% സംഭവിക്കുന്നത്. അതേപോലെ തന്നെ കുറെ നോവലുകൾ ഉണ്ട് അല്ലെ, പല പല നോവലുകളൊക്കെ ആർക്കും എന്തിനു വേണ്ടി, ആർക്കോ സന്തോഷത്തിന് വേണ്ടി എഴുതണം, ആർക്കോ വേണ്ടി നമ്മൾ വായിക്കണം എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ്. അതിന് പറഞ്ഞത് നിഷ്ഫലങ്ങളായ പുസ്തകങ്ങൾ എഴുതി കൂട്ടുന്നവരായിട്ടുമുണ്ട് ഈ പ്രവണത. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമുക്ക് അങ്ങനെ ആഗ്രഹമുണ്ട്, ഭഗവാന്റെ കാര്യങ്ങൾ എഴുതുക, ഭഗവാന്റെ വായിക്കുക. അതായത് നമ്മളെ കേന്ദ്രബിന്ദു ഭഗവാനാക്കി മാറ്റണം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കാര്യം ചെയ്യുമ്പോൾ ഭഗവാനായിട്ട് നമ്മൾ മൊബൈൽ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാലും എന്താണ് ഭഗവാന്റെ കഥകൾ കേൾക്കാനും അതിന് വേണ്ടിയിട്ടുള്ളൂ. അതിന് പ്രഭാസ്വാമിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അന്ന് ഇതില്ല, എന്താണ് മൊബൈലും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ടേപ്പ് റെക്കോർഡും ഇല്ലാത്ത സമയമാണ് അത് റെക്കോർഡ് ചെയ്യാൻ. അപ്പൊ പ്രഭാസ്വാമി വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളൊരു ഇപ്പൊ ഇത്തരം എന്നുള്ള വ്യാഖ്യാനങ്ങളൊക്കെ ഭാഗവതം ഭഗവതമൊക്കെ അത് എഴുതി അത് ടൈപ്പ് ചെയ്ത് അങ്ങനെയാണ് ചെയ്തിരുന്നത്. അപ്പൊ പറയുമ്പോ തന്നെ അത് ടൈപ്പ് ചെയ്യണം, അപ്പൊ ഓർമ്മ അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പൊ അന്ന് പിന്നീട് ആ സമയത്ത് ഇങ്ങനെ ടേപ്പ് റെക്കോർഡ് പോലെ തന്നെ ജസ്റ്റ് നമ്മൾ സംസാരിക്കുക, അത് റെക്കോർഡ് ചെയ്തിട്ട് എഴുതി വയ്ക്കുക. അപ്പൊ നമ്മൾ വിട്ടുപോകില്ലേ. അപ്പൊ അത്രയും അത് അപ്പൊ എന്തിനാണ് ഉപയോഗിക്കുന്നത്? അത് ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അത് ശരിയല്ലല്ലോ, അത് ശരിയാണ്. അപ്പൊ എന്താണ് അവിടെ എന്താണ് ആധുനികത, അതായത് ടെക്നോളജി ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കാൻ, അതിന് തെറ്റല്ല. മനസ്സിലായി? എന്ത് കാര്യം ഭഗവാന് വേണ്ടി ഉപയോഗിക്കുന്ന തലത്തിലേക്ക് നമ്മൾ ഉയരാം. അപ്പൊ ബുക്കുകൾ എഴുതാം, അത് ഭഗവാന്റെ കാര്യങ്ങൾ എഴുതാൻ ശ്രമിക്കുക. ബുക്കുകൾ വായിക്കുക, അത് ഭഗവാന്റെ ബുക്കുകൾ വായിക്കുക. അതുപോലെ തന്നെ സിനിമ സോങ്സ്, അത് ഭഗവാന്റെ ആ കാര്യങ്ങൾ കേൾക്കാം. അപ്പൊ നമ്മൾ ബേസിക് ആയിട്ട് ഇതിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവബോധം നമ്മളെ കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുപോവാ, ഇത് മരണം വരെ. അതാണ് ഇതിന്റെ ലക്ഷ്യം. പിന്നെ പരമപുരുഷോത്തമനായ കൃഷ്ണനെ സേവിക്കുന്ന കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ മാത്രമേ അബദ്ധ ജൽപ്പങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ കഴിയുള്ളൂ. കൃഷ്ണബോധ പ്രാപ്തി ലക്ഷ്യമാക്കിക്കൊണ്ട് മാത്രം നാം വാക്ക് ശക്തി ഉപയോഗിക്കാവൂ. അതാണ് അനാവശ്യമായ അബദ്ധ ജൽപ്പനങ്ങൾ, നമുക്ക് ആവശ്യമില്ലാത്തതും ഉള്ള കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കാം. നമ്മളെ സംസാരം കൃഷ്ണാബോധത്തിന് വേണ്ടിയിട്ടുള്ളതും അല്ലെങ്കിൽ ഭഗവാനെ പറ്റിയിട്ടുള്ള സംസാരം. അതിന് ഞാൻ പറഞ്ഞത് ഉപദേശാമൃതം തുടങ്ങുമ്പോ ഭക്തി മാത്രം ഇതിൽ സംസാരമുള്ളൂ. അപ്പൊ അതിന് പറഞ്ഞത് നമ്മൾ മിനിമം 4 പ്രാവശ്യമെങ്കിലും ജപിച്ചാല് നമുക്ക് അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള മൈൻഡ് ഉണ്ടാവുള്ളൂ. അപ്പൊ പലർക്കും അത് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റില്ല. നിങ്ങൾ അത് പേടിക്കേണ്ട, അതിന് പറഞ്ഞ നാമം ജപിച്ചോളിക്കണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് പിന്നീട് വരും. അപ്പൊ ഇത് ജനറൽ ആയിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക, ഭക്തി മാത്രമാണ് ഇതിലൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താണ് ആ ഭക്തിയിൽ ഉയരേണ്ട കാര്യങ്ങളാണ്. എല്ലാവർക്കും ഭക്തിയുണ്ട്, ഭക്തിയിൽ ഉയരേണ്ട കാര്യങ്ങൾ ഓരോരോ പോയിന്റ് വൈസ് പറഞ്ഞു തരുന്നു. കാരണം നമ്മൾ അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ ഒഴിവാക്കുക, ആ സംസാരങ്ങൾ ഭഗവാനിലേക്ക് മാത്രം കേന്ദ്രീകരിക്കുക. അതാണ് പറഞ്ഞത് അബദ്ധ ജൽപ്പനങ്ങൾ. നമുക്ക് എന്താണ് കുറെ കാലം കഴിയുമ്പോ ഇതില് കുറെ കാലം നമ്മൾ ചെയ്യുമ്പോ നമുക്ക് അങ്ങനത്തെ സംസാരങ്ങൾ തന്നെ നമുക്ക് ഇഷ്ടപ്പെടില്ല. അവരങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത്, അവരെന്ത് വന്നിട്ട് ഇത് ചെയ്തു, അവൻ അത് വാങ്ങിച്ച് ഇത് വാങ്ങിച്ച്, ഇതൊന്നും നമുക്ക് കേൾക്കാനേ നമുക്ക് ഇഷ്ടപ്പെടില്ല. ആ അവസ്ഥയിലേക്ക് നമ്മൾ മാറും. അത് നമ്മുടെ സബ്ജക്റ്റ് അല്ലാന്ന് പോലെ തോന്നുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറും. അത് മാറണം. അങ്ങനെയാണ് നമ്മൾ അത് ഉയരുന്ന് പറയുന്നത്. ദുർബലങ്ങളായ മനസ്സിന്റെ ശോഭങ്ങളെ പറ്റി പ്രസ്താവിക്കുന്നതിൽ അവ 2 തരത്തിലാണ്. അവരോധ പ്രീതിയും വിരോധ യുക്ത ക്രോധവും. ഒരിക്കലും നിരോധമില്ലാത്ത തടസ്സമില്ലാത്ത രാഗമാണ് ഒന്നാമത്. നൈരാശ്യ നിമിത്തമുള്ള ക്രോധമാണ് രണ്ടാമത്. അപ്പൊ ഇതിൽ ദുർബലമായ മനസ്സിന്റെ ശോഭങ്ങൾ 2 തരം കോപത്തിനെ പറ്റിയാണ് പറയുന്നത്. അത് രണ്ടും അവരോധ പ്രീതിയും വിരോധയുക്ത ക്രോധവും. ഒരിക്കലും നിരോധനമില്ലാത്ത തടസ്സമില്ലാത്ത രാഗമാണ് ഒന്നാമത്തത്, കണ്ടിന്യൂസ് ആയിട്ട് വരുന്നത്. പിന്നെ നൈരാശ്യ നിമിത്തമുള്ള ക്രോധമാണ് രണ്ടാമത്, കിട്ടാണ്ടാവുമ്പോൾ. അങ്ങനെ 2 തരം ക്രോധത്തിനെ പറ്റി പറയുന്നു.
മായാവാദികളെ തത്വചിന്തയിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കൽ, കർമ്മവാദികളെ മതമനുസരിച്ചുള്ള കർമ്മഫല വിശ്വാസം, ഭൗതിക അഭിലാഷങ്ങൾ പൂർത്തീകരിക്കുക നിർവഹിക്കാനുള്ള പരിപാടികൾ, വിശ്വാസം ഇവയെല്ലാം അവരോധ പ്രീതിയിൽ പെടുന്നു. കാരണം പ്രീതിനെ പറ്റി ഒന്നുകൂടെ പറയുന്നതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് കർമ്മഫല വിശ്വാസം, ഭൗതികാഭിലാഷങ്ങൾ പൂർത്തീകരിക്കാൻ നിർവഹിക്കപ്പെടുന്ന പരിപാടിയിൽ വിശ്വാസം, ഇതൊക്കെ എന്താണ് അവരോധ പ്രീതിയിൽപ്പെടും. അത് ജനറൽ ആയിട്ട് ഒരു കാര്യം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അത് അത്ര ഇതിലേക്ക് നോക്കട്ടെ. നമുക്ക് വിരോധയുക്ത ക്രോധം, നൈരാശ്യം നിമിത്തമുള്ള ക്രോധം ഭൗതിക ജീവിക്കുന്നവർക്ക് ഉണ്ടാകുന്നു. അവരുടെ ലക്ഷ്യങ്ങൾ പൂർത്തിയാകാതെ വരുമ്പോൾ ഉപായങ്ങൾ നിഷ്ഫലമാണെന്ന് കാണുമ്പോൾ അവർക്ക് ക്രോധം ചെയ്യും. ഭൗതിക അഭിലാഷങ്ങൾ പരാജയപ്പെടുമ്പോൾ കോപം ഉണ്ടാകും. ഇത് രണ്ട് നമുക്കറിയാം ജനറൽ ആയിട്ട്. ഒരെണ്ണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് സാധാരണ ഇത് ഭൗതിക അഭിലാഷങ്ങൾ കിട്ടാണ്ട് വരുമ്പോൾ ഒരു കാര്യം ചെയ്യേണ്ടി വരുമ്പോൾ നമുക്ക് വളരെ ദേഷ്യം വരും. അതിനാണ് വിരോധയുക്ത ക്രോധം. അല്ലെങ്കിൽ പിന്നെ എന്ന് പറഞ്ഞത് നെക്സ്റ്റ് അവിരോധയുക്ത ക്രോധം എന്ന് പറഞ്ഞത് മായാവാദി തത്വചിന്തയിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കല്, കർമ്മവാദികളുടെ മതം അനുസരിച്ചുള്ള കർമ്മഫല വിശ്വാസം, ഭൗതിക അഭിലാഷങ്ങൾ പൂർത്തീകരിക്കാനെ നിർവഹിക്കപ്പെടുന്ന പരിപാടിയിലുള്ള വിശ്വാസം, ഇവയെല്ലാം അവരോധ പ്രീതിയിൽപ്പെടുന്നു. അപ്പൊ മായാവാദികളെ തത്വചിന്ത എന്ന് പറഞ്ഞത് ബേസിക് ആയിട്ട് നമുക്കറിയാം നമ്മളും ഭഗവാനും ഒന്നും, അദ്വൈത സിദ്ധാന്തം. അതാണ് മായാവാദികളെ ഇത്. അത് നമുക്കറിയാം. അപ്പൊ ആ ഒരു സിദ്ധാന്തത്തിൽ ഒട്ടും പിടിച്ചു നിന്നാൽ എന്താണ്, നമ്മൾ എവിടെ എത്തൂല. അതൊരു പ്രത്യേകത. പിന്നെ ഭൗതികത അഭിലാഷം പൂർത്തിയായി നിർവഹിക്കപ്പെടുന്ന പരിപാടികളിൽ വിശ്വാസം. നമുക്ക് ഭൗതികതമാണ് ഏറ്റവും, അതിനു വേണ്ടി നമ്മൾ അതിൽ ഉറച്ചു നിൽക്കാം. അതൊക്കെ അവരോധ പ്രീതിയിൽ പെടുന്നു. മറ്റേ വിരോധയുക്ത ക്രോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനോടും എന്ത് ചെയ്താലും നമുക്ക് അതിന് ബലം കിട്ടിയില്ലെങ്കിൽ നമുക്ക് ക്രോധം വരും. അതിനടുത്ത് പറയുന്നത് ശരീരത്തിന്റെ ആവശ്യങ്ങളെ മൂന്നായി തരംതിരിക്കാം. ജിഹയുടെ ആവശ്യങ്ങൾ, ഉദരത്തിന്റെ ആവശ്യങ്ങൾ, ജനനേന്ദ്രിയത്തിന്റെ ആവശ്യങ്ങൾ. ശരീരം, നമ്മുടെ ശരീരത്തിന് ചില ആവശ്യങ്ങളുണ്ട്, അത് നമുക്ക് മറച്ചു വെക്കാൻ പറ്റില്ല. ഒന്ന് ജിഹ, അത് നാവ്, നാവിന്റെ ആവശ്യം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. ഉദരത്തിന്റെ, വയറ്റിലേക്ക് എന്തെങ്കിലും വേണം, നമുക്ക് നമ്മുടെ ടേസ്റ്റ് വേണം, നമ്മൾ വയറ്റിൽ എന്തെങ്കിലും വേണം. പിന്നെ ജനനേന്ദ്രിയത്തിന്റെ ആവശ്യങ്ങൾ. ഈ ശരീരം മൂന്നുണ്ട് എന്ന് പറയുന്നത്. പ്രസാദം എന്ന പ്രക്രിയയിൽ മാത്രം ജിഹയുടെ ആവശ്യങ്ങൾ നിയന്ത്രിച്ച് നിർത്താമെങ്കിൽ ജനനേന്ദ്രിയത്തിന്റെ അഭിലാഷങ്ങൾ താനെ നിയന്ത്രിക്കാം. അപ്പൊ ജനനേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണമെങ്കിൽ നമ്മൾ പ്രസാദ ഭക്ഷണം കഴിച്ചാൽ മതി. പ്രസാദം കഴിക്കുന്നത് കൂടി ജനനേന്ദ്രിയങ്ങൾ താനെ നിയന്ത്രിച്ചു പോയിക്കൊള്ളും. അപ്പൊ അതാണ് പറയുന്നത്. നമ്മ പ്രസാദത്തിന്റെ ആ ഇമ്പോർട്ടൻസ് ആണ് അത് പറയുന്നത്. 6 തരം രസരുചികൾ ഉണ്ട്. അവയിൽ ഒന്നിനാൽ പ്രക്ഷുബ്ധനായ അയാളുടെ ജിഹ വേഗത്തിൽ അതീതനായി കഴിഞ്ഞെന്ന് എന്നർത്ഥം. അതായത് നമ്മൾ രസത്തിനെ പറ്റി പറയുന്നുണ്ട്. അപ്പൊ ഏതെങ്കിലും ഒന്ന്, ഇപ്പൊ നമ്മൾ ഇത് പറഞ്ഞ പോലെ തന്നെ അതില് ഏതെങ്കിലും ഒന്ന് പ്രശ്നമായി കഴിഞ്ഞാല് അയാൾ എന്താണ് ജിഹ, ആഗ്രഹങ്ങളിൽ, ആ ജിഹ എന്ന് പറഞ്ഞ നാവ്, നാവിന് വേഗത്തിൽ അധീനായി തീരും എന്നാ പറയുന്നത്. ഇറച്ചി, മത്സ്യം, ഞണ്ട്, മുട്ട, ശുക്ലശോണി ഉൽപ്പന്നങ്ങളായ മറ്റു വസ്തുക്കൾ നിർജീവ ശരീരരൂപി ഭക്ഷിക്കാൻ താല്പര്യമുള്ളവരായിരിക്കും. അതായത് നമ്മൾ അന്ന് പഠിച്ചു, നമ്മൾ 3 തരം കാറ്റഗറി പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? താമസിക ഗുണമുള്ള ഭക്ഷണങ്ങള്, രാജസിക ഗുണമുള്ള ഭക്ഷണങ്ങള്, സാത്വിക ഗുണമുള്ള ഭക്ഷണങ്ങൾ. അപ്പൊ അത് തന്നെയാണ് പറഞ്ഞത്. താമസികമുള്ള ഭക്ഷണങ്ങളോട് ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ ഉണ്ടാവും. അതാണ് ഇറച്ചി, മത്സ്യം, മുട്ട, അങ്ങനത്തെ കാര്യങ്ങള് താമസികമായിട്ടുള്ള ഗുണങ്ങളാണ്. അതേപോലെ തന്നെ രാജസീയം, അതേപോലെ തന്നെ രാജസീയമായിട്ട് എരിവ്, പുളിപ്പ്, ചവർപ്പ് ഇതൊക്കെ വരുമ്പോൾ രാജസീയമായിട്ടുള്ള ഗുണങ്ങളായിരിക്കും. മറ്റേതോ അടുത്തത് പച്ചക്കറികൾ, ഗോരസങ്ങൾ മുതലായവ വരുമ്പോഴോ അതൊക്കെ എന്താണ്, ശരിക്കും സാത്വികമായിട്ടുള്ള ഭക്ഷണങ്ങളാണ്. ഇവ രണ്ടു കൂട്ടരും ഇവരെല്ലാവരും ലക്ഷ്യം എന്താണ്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നാവിന്റെ രുചി അല്ലേ? അപ്പൊ നമ്മൾ സാത്വികമായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നവനും രാജസീയമായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നവനും താമസികമായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നവന്റെ ലക്ഷ്യം എന്താണ്? അവന്റെ നാവിനെ സംരക്ഷിപ്പിക്കാന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിലേത് ബെറ്റർ അത് നമ്മൾ ഉപയോഗിക്കാം. നമുക്കറിയാം സാത്വികമായ ഭക്ഷണത്തിന്റെ പ്രത്യേകത, അത് നമ്മൾ ഉപയോഗിക്കാൻ ശീലിക്കുക. പച്ചക്കറികൾ, ധാന്യം, ഗോരസം, ജല ഇവ ഭഗവാന് നിവേദിച്ച് പ്രസാദമായി കഴിക്കാവുന്നതാണ്. നല്ല രുചിയാണെന്ന് വിചാരിച്ച് പ്രസാദം അധികം കഴിച്ചാൽ ജിഹ പ്രീതിക്ക് അടിമയായി തീരും. അപ്പൊ നമ്മള് കുറെ ഭക്ഷണം കഴിക്കരുത്. പ്രസാദാണല്ലോ, ഒന്നും കളയാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പ്രസാദം കഴിക്കണം എന്നില്ല. നമുക്ക് ആവശ്യമുള്ളത് നമുക്കറിയാം, എല്ലാത്തിൻ്റെ കണക്കുണ്ട്. അപ്പൊ പ്രസാദമാണല്ലോ എന്ന് വെച്ചിട്ട് അത്രയും പ്രസാദം നമ്മൾ ഉണ്ടാക്കേണ്ട ആവശ്യമുള്ളൂ, അത്രയും പ്രസാദം നമ്മൾ പ്ലേറ്റിൽ എടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ പിന്നെ കളയേണ്ടതായിട്ട് പ്രശ്നം വരുന്നില്ല. അപ്പൊ അങ്ങനെ വേണ്ടി നമ്മള് കഴിക്കരുതെന്നാ പറയുന്നത്. അത് ജിഹ അതായത് വീണ്ടും നാവിലേക്കാണ് നമ്മൾ തിരിച്ചു പോണത്. രസന പ്രീതിക്ക് വേണ്ടി അങ്ങും ഇങ്ങും അന്വേഷിച്ച് നടക്കുന്നവർ, ഉദരത്തിന്റെയും ജനനേന്ദ്രിയത്തിന്റെ അഭിലാഷങ്ങൾ ആസക്തിയുള്ളവർക്ക് കൃഷ്ണനെ ലഭിക്കാൻ പ്രയാസമാണ്. അപ്പൊ അതിന് രസന,
നമ്മള് ഇതിന്റെ പിറകെ നടക്കുന്നവർക്ക്, അത് രസനേര പ്രീതിക്ക് വേണ്ടി അങ്ങും ഇങ്ങോട്ടും നടക്കുന്നവർക്ക് കൃഷ്ണനെ ലഭിക്കാൻ പ്രയാസമാണ്. നമ്മള് ഈ സാധനങ്ങൾ നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ, നമ്മളെ നാവിനെയും മറ്റുള്ള കാര്യങ്ങളെ നമ്മൾ നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഭഗവാനെ ലഭിക്കാൻ വളരെ പ്രയാസമാണ്. അപ്പൊ ഇത് നമ്മൾ നിയന്ത്രിച്ചേ പറ്റൂ. ചൈതന്യ മഹാപ്രഭു പറയുന്നു, ബാലേന ഗായിബേ ആര ബാലന പരീബേ, അതൊരു ബംഗാളി വേട എന്ന്. അതായത് ആഡംബരമായി വസ്ത്രധാരണം ചെയ്യരുത്, രുചികരമായ ഭക്ഷണ പദാർത്ഥങ്ങൾ അനുഭവിക്കരുത്. ഇതൊക്കെ ഇതിന്റെ സ്റ്റെപ്പുകളാണ്. നമുക്ക് കുഴപ്പമില്ല, പ്രസാദം ആണല്ലോ, അപ്പൊ നല്ല പ്രസാദം ഭഗവാന് കൊടുത്തു കഴിഞ്ഞാൽ അത് എനിക്ക് കഴിക്കാം എന്നുള്ള ചിന്താഗതിയൊക്കെ നമ്മൾ മാറ്റിക്കളണം. നമ്മ ഇപ്പോഴത്തെ സ്റ്റേജിൽ നമ്മളെ ഇഷ്ടത്തിന് കഴിക്കണം. ഇനി കുറച്ചും കൂടി ഉയരുമ്പോഴും നമ്മൾ ചിന്തിക്കുക എന്തായാലും നല്ലൊരു പ്രസാദം ഉണ്ടാക്കി കഴിഞ്ഞാൽ പ്രസാദം അങ്ങനെ പറ്റില്ല. അതൊക്കെ അവിടെ റിസ്ട്രിക്ഷൻസ് സ്റ്റാർട്ട് ആവണം. ഭഗവാന് വേണ്ടിയാണ് നമ്മൾ പ്രസാദം ഉണ്ടാക്കുന്നത്, നമുക്ക് വേണ്ടിയല്ല പ്രസാദം ഉണ്ടാക്കുന്നത്. ആ ചിന്തയിലേക്കൊക്കെ അപ്പൊ നമ്മൾ അതിനെ പറഞ്ഞു വരുന്നതാണ്, നമ്മളിങ്ങനെ കടക്കും തോറും രണ്ട് കാര്യമുണ്ട് ഭക്തിയിലേക്ക്, ഒന്ന് സോഫ്റ്റ്, ഒന്ന് ഹാർഡ്. വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സോഫ്റ്റ് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും, നല്ല പ്രസാദം, നല്ല നാമസങ്കീർത്തനം, നല്ല സത്സംഗം, എല്ലാവരോടും ചിരിച്ച് സംസാരിക്കാനൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. ഹാർഡിലേക്ക് കടക്കുമ്പോഴാണ് പ്രശ്നം വരാം. അതിൽ വരുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അവിടെയാണ് ബുദ്ധിമുട്ട്. ഇത് കവർ ചെയ്താലോ നമുക്ക് പാസ്സാവുള്ളൂ പരീക്ഷ. ഇതാണ് ബുദ്ധിമുട്ട്. ബാക്കി എല്ലാവർക്കും ഇഷ്ടമാണ്, കാരണം ഭക്തി എല്ലാവർക്കും ഉണ്ട്. നല്ലൊരു കീർത്തനം കേട്ട് കഴിഞ്ഞാൽ സാധാരണ 90% ഭക്തന്മാർക്ക് വലിയൊരു സന്തോഷം തന്നെയാണ്, അല്ലെ? നല്ല പ്രസാദം ഉണ്ടായിക്കഴിഞ്ഞാൽ സന്തോഷം തന്നെയാണ്, നല്ല വ്യക്തി ബന്ധങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ സന്തോഷം തന്നെയാണ്. ഇതൊക്കെ സോഫ്റ്റാ. ഹാർഡിലേക്കാണ് പ്രശ്നം. ഈ ഹാർഡാണ് ഈ കാര്യങ്ങളൊക്കെ. അതാണ് ഈ ഹാർഡ് കംപ്ലീറ്റ് ചെയ്യാണ്ട് നമുക്ക് ഭക്തിയിലേക്ക് മുന്നേറുക. അതിലാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്തെടുക്കേണ്ടത്. നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അപ്പൊ വസ്ത്രധാരണം ചെയ്യുന്നതടക്കം വളരെ ലളിതമായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ ശീലിക്കണം നമ്മൾ. അതുപോലെ രുചികരമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ. അപ്പൊ എന്താണ്, നാവിനെ നമ്മൾ നിയന്ത്രിക്കുകയാണ്. ഈ രുചികരമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. നമ്മളെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പ്രാക്ടീസ് അത്, അല്ലേ? ഇപ്പൊ ഞാൻ അതിന് പറഞ്ഞു, നാഗാലാൻഡിലുള്ളവർ അല്ലെങ്കിൽ ചൈനയിലുള്ളവർ പാമ്പിനെ കഴിക്കണം, അവർക്ക് വലിയ ടേസ്റ്റ് അത്. നമുക്കാണെങ്കിൽ ഛർദ്ദിക്കും, അല്ലെ? കേൾക്കുമ്പോ തന്നെ ഛർദ്ദിക്കാൻ വരും. അപ്പൊ അത്ര ഉള്ളു കാര്യം. അത് നാവിന്റെ ബന്ധമാണ്. ചിലപ്പോ നോർത്ത് ഇന്ത്യൻസ് ചില ഏരിയയിൽ അവർ വെജിറ്റേറിയൻസ് ആയിരിക്കും, നമ്മുടെ നാട്ടില് വേറെ ആയിരിക്കും, ചില സ്ഥലത്ത് വേറെ ഭക്ഷണം. അവർക്ക് അത് ടേസ്റ്റ് വരുന്ന അത്രയും കാലം അവർ ഉപയോഗിച്ച് അവരുടെ DNA തന്നെ ചിലപ്പോൾ അത് കേട്ടിട്ടുണ്ടാവും. അപ്പൊ അതാണ് അത്ര ഇമ്പോർട്ടൻസോ നമുക്ക് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അതുപോലെ വസ്ത്രധാരണം അല്ലെ? നമുക്ക് ഒരു സാധാരണ ഡ്രസ്സ് അത് പറഞ്ഞ അതൊക്കെ നമ്മളെ ഈഗോ അതൊക്കെ നമ്മളെ കുറച്ചു കൊണ്ടുവരണം. അങ്ങനെയാണ് നമ്മള് ഭക്തിയിലേക്ക് അടക്കണം. അതൊക്കെയാണ് ഹാർഡ് എന്നുള്ള പൊസിഷനിലേക്ക് വരുന്നത്. ഇന്ദ്രിയങ്ങളെ സൽപുത്രന്മാർ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാം, അല്ലാതെ ഇന്ദ്രിയ തൃപ്തിക്ക് ഉപയോഗിച്ചാൽ അയാൾ മായയിൽ അകപ്പെട്ടതായി കരുതാം. അപ്പൊ അതാണ് നമ്മളെ വിവാഹത്തിനൊക്കെ സമ്മതമാണ്. നമുക്കറിയാം വലിയ വലിയ ആചാര്യം എന്ന് പറയുന്ന ഋഷിമാരും അവരൊക്കെ ഗൃഹസ്ഥര് തന്നെയായിരുന്നു, അല്ലെ? വാൽമീകിയായിട്ട് എല്ലാ മഹർഷിമാരൊക്കെ കഥകൾ ചിന്തിച്ചാൽ അറിയാം. പക്ഷെ അവർക്ക് എല്ലാത്തിനും ഒരു നിയമവ്യവസ്ഥയിലായിരിക്കും അവരുടെ ജീവിതം. ഏകാദശി, ജന്മാഷ്ടമി തുടങ്ങിയ വിശേഷ ദിവസങ്ങൾ ഉപവസിക്കുകയാണെങ്കിൽ ഉദരത്തിന്റെ ത്വരയെ നമുക്ക് നിയന്ത്രിക്കാം. എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഉപവാസം ഇതൊക്കെ ചെയ്യണതിന്റെ കാര്യമാണ് പറഞ്ഞു തരുന്നത്. ഇതൊക്കെ ചെയ്യണ എന്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഉദരത്തിനെ നിയന്ത്രിക്കുക, ആ ശക്തി നമ്മൾ ഡെവലപ്പ് ചെയ്യുക, എല്ലാത്തിനും നിയന്ത്രിക്കുക, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. അതിനു വേണ്ടിയിട്ടുള്ള കുറെ മാർഗങ്ങൾ നമ്മളോട് പറഞ്ഞു തരുന്നതാണ് ഇതൊക്കെ. ഏകാദശി, ജന്മ ഒക്കെ ഭഗവാന്റെ കാര്യമൊക്കെ ഓക്കെ. നമ്മൾ പെട്ടെന്ന് അതിന് പറഞ്ഞു LKG-യിലുള്ള കുട്ടികളോട് പറഞ്ഞ രീതിയും 1ാം ക്ലാസ്സിൽ പറയുന്ന കുട്ടികളുടെ രീതിയും 10ാം ക്ലാസ്സിൽ പറയുന്ന കുട്ടികളുടെ രീതിയും വ്യത്യാസമായിരിക്കും. അപ്പൊ ഫസ്റ്റ് ലെവലിൽ പറയും ഭഗവാനോട് സ്നേഹം കാണിക്കാൻ എന്നൊക്കെ പറഞ്ഞാലും അൾട്ടിമേറ്റ് എന്താണ്, അത് അൾട്ടിമേറ്റ് ലക്ഷ്യം എല്ലാവർക്കും അത് തന്നെയാണെന്ന് അറിയാം. പക്ഷെ എന്താണ്, അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ അവിടേക്ക് എത്തണമെങ്കിൽ എന്ത് ചെയ്യണം? ഇത് നമ്മളെ ത്വര, നമ്മൾ വയറിന്റെയും രുചിയും ഇതൊക്കെ നമ്മൾ കുറയ്ക്കണം. എന്നാലേ നമുക്ക് അവിടെ എത്താൻ പറ്റുള്ളൂ. കാരണം ശരീരമല്ല ഞാൻ എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ വരുന്ന ശരീരത്തിന്റെ ആവശ്യങ്ങൾ നമ്മൾ നിറവേറ്റാൻ, അതായത് അതിനെ നിയന്ത്രിക്കാൻ നമ്മൾ പഠിച്ചിരിക്കണം. അതാണ് ഇതിന്റെ തത്വം. വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ, ഉദരം, ഉത്പന്നേന്ദ്രിയം എന്ന 6 കാര്യങ്ങൾ നിയന്ത്രണം സാധിച്ചവനെ ഗോസ്വാമി എന്നും ഇന്ദ്രിയങ്ങളിൽ ആധിപത്യമില്ലാത്തവനെ ഗോദാസൻ എന്ന് പറയും. അപ്പൊ ഗോസ്വാമി, ഗോദാസൻ എന്ന് 2 പോയിന്റാണ് പറയുന്നത്. ഈ 6 കാര്യങ്ങൾ നിയന്ത്രിച്ചവനെ, ഈ 6 കാര്യങ്ങൾ നിയന്ത്രിച്ചവനെയാണ് ഗോസ്വാമി എന്ന് പറയുന്നത്. ഇപ്പൊ രൂപ ഗോസ്വാമി എന്ന് പറയുമ്പോ ഗോസ്വാമി എന്നുള്ള പേര് വന്നു കഴിഞ്ഞു കൂട്ടത്തിൽ ചേർത്ത് കഴിഞ്ഞാൽ ഈ 6 കാര്യം നിയന്ത്രിച്ചവനായിരിക്കും. അല്ലാത്തവനെ ഗോസ്വാമി എന്ന് പറയും. അല്ല, നിയന്ത്രിക്കാത്തവന്റെ പേരാണ് ഗോദാസൻ.
അതായത് ഇന്ദ്രിയങ്ങളുടെ ദാസൻ. ഗോസ്വാമി എന്ന വാക്ക് ഗോക്കുകളുടെ അഥവാ ഇന്ദ്രിയങ്ങളുടെ അധിപൻ എന്നർത്ഥം. അതായത് ഇന്ദ്രിയങ്ങളുടെ അധിപൻ ആണ് ഗോസ്വാമി, അല്ലെങ്കിൽ ഗോക്കളുടെ സന്തോഷത്തിന്റെ. ഗോദാസൻ എന്നാൽ ഇന്ദ്രിയങ്ങളുടെ ദാസൻ എന്നാണ് പറയേണ്ടത്. ഇന്ദ്രിയങ്ങളുടെ ദാസനാണ് ഗോദാസൻ എന്ന് പറയുന്നത്. ഇന്ദ്രിയ പ്രീതിക്ക് വേണ്ടി മാത്രം ലോകത്തിൽ കഴിയുന്ന ഒരാൾക്ക് സ്വയപ്രയത്നം കൊണ്ടോ പ്രചോദനം കൊണ്ടോ സമ്മേളനം കൊണ്ടോ കൃഷ്ണബോധനമായി തീരാൻ ഒരു വഴിയുമില്ല. അപ്പൊ എന്താണ്, നമ്മൾ ഇന്ദ്രിയ പ്രീതനം മാത്രമാണ് ലക്ഷ്യമാക്കിക്കൊണ്ട് നമ്മൾ പ്രയത്നിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്തിട്ടും നമ്മൾ കൃഷ്ണബോധത്തിലേക്ക് ഉയരാൻ സാധ്യതയില്ല. ഇതൊക്കെ നഗ്നമായിട്ടുള്ള സത്യങ്ങളാണ്ട് പറയാണ് ഉള്ള കാര്യം. അത് നമ്മൾ ഭക്തി എന്ന് പറയുമ്പോ ഈസി അല്ല. നമ്മൾ ഇത്ര ആലോചിച്ചാൽ മതി. സഹസ്ര സദാ ലക്ഷ്മി സേവമാന്യം ആര്യ ഭഗവാനെ, അത്രയും ലക്ഷം ലക്ഷ്മിമാർ സേവിക്കുന്ന ഭഗവാനെയാണ് നമ്മൾ അന്വേഷിക്കുന്നത്. അപ്പൊ ആ ബുദ്ധിമുട്ട് അതിനുണ്ടാവും. അതിൻ്റെ വെച്ച് കഴിഞ്ഞാൽ അത് വിടാനല്ല പറയുന്നത്, അതിന്റെ പാത കിട്ടിയിട്ടുണ്ട്. നമ്മൾ പതുക്കെ പതുക്കെങ്കിലും പറയില്ല, എത്ര വലിയ മലയാണെങ്കിലും പതുക്കെ പതുക്കെ കയറാന്ന് പറയുന്ന പോലെ നമ്മൾ കയറിക്കൊണ്ടിരിക്കുക. നമുക്ക് പെട്ടെന്ന് അവിടേക്ക് ആ കൊടുമുടിയിലേക്ക് നമുക്ക് എത്താൻ പറ്റില്ല. അത് നമ്മൾ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒരു കൊടുമുടിയാണ്. നമ്മൾ ഏറ്റവും താഴത്തെ ലെവലില് ഓരോ സ്റ്റെപ്പ് നമ്മൾ അധികം മുകളിലേക്ക് നോക്കണ്ട, നമ്മൾ സ്റ്റെപ്പിനെ മാത്രം നമ്മൾ നിയന്ത്രിച്ച് പോവാം. അതാണ് ഇതിൽ പറയുന്നത്. അത് കാരണം ചെയ്യുക, അതിൻ്റെ ഇടയ്ക്ക് കുറെ നിയമങ്ങൾ കൊണ്ടുവരണം, എന്നാലേ നമുക്ക് ആ മല കയറാൻ പറ്റുള്ളൂ. ആ നിയമങ്ങളാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നത്തെ ഇത് കഴിഞ്ഞു. അപ്പൊ ഇതില് ഈ 6 കാര്യങ്ങളെ പറ്റിയാണ് പറയുന്നത്. അപ്പം പറഞ്ഞില്ലേ ഏതൊക്കെയാണ്? വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ, ഉദരം, ഉൽപ്പന്നേന്ദ്രിയം. ഈ 6 കാര്യങ്ങളെ നിയന്ത്രിച്ചാലോ നമുക്ക് ഭക്തിയിലേക്ക് ഉയരാൻ പറ്റുക. അല്ലെങ്കിൽ ഇത് നിയന്ത്രിച്ചവനെ ഭക്തൻ എന്ന് പറയാൻ പറ്റുള്ളൂ. ആ ഭക്തിയെ നമ്മള് ഗുരു എന്ന് പറയാൻ പറ്റുള്ളൂ. അതാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. ഇത്രയും പറഞ്ഞതില് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. പറയും മാതാജി. വിജയശ്രീ മാതാജി എന്ത് പറഞ്ഞത് ചോദിക്കോ? ഒരു ജയജൻ, രാധ, നിഷ, ലാലി, സി കെ യൂസർ ഉണ്ട്. അത് എനിക്ക് തോന്നുന്നു ലതികയുടെ നമ്പർ തന്നെ തോന്നുന്നു. അവരിതിൽ തന്നെയാണോ, കണ്ടിന്യൂ ചെയ്തവരാണോ? അല്ലല്ലോ. എന്താ മാതാജി പറഞ്ഞ? ജയചന്ദ്രൻ ഉണ്ട്. സൂം യൂസർ എന്നാ മാതാജിയുടെ പേര്. മാതാജിയുടെ പേരെന്താണ്? സൂം യൂസർ. എന്റെ പേര് ലതിക എന്നാ. പക്ഷെ അത് എങ്ങനെയാ അത് വരുന്നത് എന്നുള്ളത് എനക്കും അറിഞ്ഞൂടാ. സൂം യൂസർ എന്ന് പറഞ്ഞിട്ട് അതിൽ വരുന്നത് അല്ലേ? അതില് റൈറ്റില് ബട്ടൺ ഉണ്ട്, അതിൽ നമുക്ക് പേര് മാറ്റാം മാതാജി വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ. അത് ചോദിച്ചാൽ മതി അവിടെ ഉള്ള ആരെങ്കിലോടും. ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പേര് മാറ്റിയിടാം. നമുക്ക് അത് എവിടുന്നാ മാറ്റും, എങ്ങനെ ചെയ്യുക? അതില് സൈഡിൽ തന്നെ ഒരു 3 ഡോട്ടിൽ തൊട്ട് കഴിഞ്ഞാല് നമ്മൾ അതിന്റെ പേര് റീനെയിം അടിച്ചു നോക്കി. അത് റീനെയിമിൽ അമർത്താം, എന്നിട്ട് നമ്മളെ പേര് മാറ്റാം. ഒന്ന് ചെയ്ത് തരുമോ? എന്റെ പേര് ലതിക എന്നാണ്. ഇവിടുന്ന് മാറ്റാൻ പറ്റില്ല, മാതാജിക്ക് ഞാൻ നോക്കട്ടെ. ആരെങ്കിലോടൊന്ന് ചോദിച്ചാൽ മതി. മാതാജി അവിടെ തൊട്ടടുത്തുള്ള മക്കളോടോ കൊച്ചുമക്കളോടോ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞുതരും. വളരെ സിമ്പിളാ. പ്രഭു ജയചന്ദ്രൻ. ഹരേ കൃഷ്ണ. ജയചന്ദ്രൻ ഉണ്ടോ? ഓക്കെ, വേറെ നമുക്ക് അറ്റൻഡൻസ് എടുക്കാൻ വേണ്ടിയാണ് എല്ലാവരും. അപ്പൊ പെട്ടെന്ന് അറ്റൻഡൻസ് എടുക്കാൻ പറ്റില്ല, അതാരോണ്ട് പറഞ്ഞാണ്, വേറെ ഒന്നുമല്ല. ഓക്കെ, ലാലി, സി കെ. ഞാന് ഭഗവത്ഗീതയുടെ ലെവൽ 3 അപ്പൊ ആ ഗ്രൂപ്പിൽ ഒരു ലിങ്ക് വന്ന് ഭാഗവതം തുടങ്ങുന്ന, അപ്പൊ അത് കേറി നോക്കിയപ്പോ ഇത് കേട്ട് അങ്ങനെ ഇരുന്നതാ. എന്താ മാതാജി? ഇപ്പൊ ഞാൻ ആദ്യമായിട്ട് കേറിയതാ. ഞങ്ങളുടെ ലെവൽ 3 ഗ്രൂപ്പിൽ വന്ന ഒരു ലിങ്ക് ആയിരുന്നു ഇത്, അംബിക മാതാജി ഇട്ടത്. ആദ്യമായിട്ട് കേറുക അല്ല, ഇതിനകത്ത് നാളെ തൊട്ട് തുടങ്ങണമെന്ന് പറഞ്ഞ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഒരു ലിങ്ക് 7:30 തൊട്ട് തുടങ്ങുന്നത്. നാളെ തൊട്ട് ലിങ്ക് മാറും തോന്നുന്നുണ്ട് മാതാജി, എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാരണം കുഴപ്പമില്ല, മാതാജി കയറിയിരുന്ന കുഴപ്പമൊന്നുമല്ല. അതൊന്നും നമ്മൾ നോട്ട് ചെയ്യാൻ വേണ്ടിയാണ്, അത്രേ ഉള്ളൂ.
ഓക്കെ, അടുത്ത ആരാ? ഇനി നിഷ ഉണ്ടോ? നിഷ പറഞ്ഞ പോലെ തന്നെ ആ ഞാൻ ഈ പറഞ്ഞ പോലെ ഭഗവത്ഗീത ക്ലാസ്സിൽ ഉണ്ടായതാണ്. പരീക്ഷ ഉണ്ട് മാതാജി. അപ്പൊ രാധ ഉണ്ടോ? രാധ പക്ഷെ ഭഗവത്ഗീത ക്ലാസ് പ്രഭു 8:30 തുടങ്ങുന്ന പറഞ്ഞ മാതാജി. 8:30 തുടങ്ങും. നാളെ തൊട്ട് ഞാനത് ചോദിച്ചിട്ട് പറയാതെ. നാളെ തൊട്ട് എന്ത് ചേഞ്ചസ് ഒക്കെ പറയുന്നുണ്ട്, അത് മെസ്സേജ് ഇടാം. അത് നമ്മുടെ 8:30. നമ്മളെ ലെവൽ 3 8:30 എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 8:20 ഭാഗവതം ക്ലാസ്. അത് വേറെ ലിങ്ക് ആണെന്ന് തോന്നുന്നുണ്ട്. അത് ഞാൻ ചോദിച്ചിട്ട് പറയാം. അത് കുഴപ്പമില്ല, ഇന്നത്തെ ക്ലാസ് വിട്ടു കുഴപ്പമില്ല. ഇന്ന് ക്ലാസ് കയറിയവരും ഒക്കെ പ്രശ്നമുള്ളതല്ല. നാളെ തൊട്ട് നിങ്ങൾക്ക് അത് ക്ലിയർ ആവും. ഭാഗവതം ക്ലാസ് ഉണ്ടെന്ന് പ്രഭുജി. ഭാഗവതം ക്ലാസ് എപ്പോഴാ? ഭാഗവത ക്ലാസ് ഒക്കെ നമുക്ക് തുടങ്ങാം. അങ്ങനത്തെ പ്രപ്പോസൽ നടക്കുന്നുണ്ട്. അതെന്താ ഫൈനൽ ആയിട്ടില്ല. ഇങ്ങനെ ഡിസ്കഷനൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് മെസ്സേജ് ഇടാം ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. ഓക്കെ പ്രഭുജി ഒരു കാര്യം ചോദിച്ചോട്ടെ? ആ ഈ ശ്രീ ശുഖമുനിയാണോ ഗോസ്വാമി ആയിട്ട് വരുന്നേ? ഏത്? അല്ല പിന്നെ ശ്രീ സുഖ ശുഖമുനി പറഞ്ഞോട്ടെ. പറയാം. ആദ്യം തന്നെ മാതാജിയുടെ ക്ലിയർ ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യണം. അവരുടെ എനിക്ക് സെൻഡ് ചെയ്യാൻ പറയണം. എന്താ മാതാജി? ഞാൻ ചോദിച്ചോട്ടെ പ്രഭുജി? ശ്രീ ശുഖമുനി ഗോസ്വാമി എന്ന് പറഞ്ഞായിരുന്നല്ലോ പ്രഭുജി. അല്ല, ഗോസ്വാമി എന്ന് പറയുമ്പോ ഇത്ര നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. 6 കാര്യങ്ങളും നിയന്ത്രിക്കാൻ കഴിയുന്ന വ്യക്തിനെ ഗോസ്വാമി എന്ന് പറയാം. അത് എവിടെ പറഞ്ഞാലും, രൂപ ഗോസ്വാമി ആണെങ്കിലും സുഖദേവ ഗോസ്വാമി ആണെങ്കിലും. ഓക്കെ, പിന്നെ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ പ്രഭുജി? നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യണ്ടേ? ചോദ്യോത്തരങ്ങൾ കഴിഞ്ഞിട്ടില്ല, ക്ലാസ് കഴിഞ്ഞിട്ടില്ല. നമ്മളെ ഇതിന് പരീക്ഷയുള്ളതായിരുന്നു, എക്സാം ഉണ്ടോ ഇതിന്? എക്സാം ഉണ്ട്. നമ്മൾ എക്സാം വേണമല്ലോ നമുക്ക്. അന്നേരം പുസ്തകം വേണ്ടായോ പ്രഭുജി? പുസ്തകം ഇതിൽ തന്നെ നമ്മൾ നോട്ട് ചെയ്താലും മതിയായിരുന്നു. മെയിനായിട്ട് ഈ ശ്ലോകങ്ങൾ മാത്രമേ ചോദിക്കാം. ശ്ലോകങ്ങളും പിന്നെ ഇതിന്റെ ഒക്കെ എടുക്കുന്നുണ്ടാവുമല്ലോ, റെക്കോർഡിംഗ് ക്ലാസ് എടുക്കുന്നുണ്ടാവും. ആ റെക്കോർഡിംഗ് ക്ലാസ് കേട്ടിട്ട് നോട്ട് ചെയ്തേക്കാ. മെയിനായിട്ട് ഉദ്ദേശിക്കുന്ന ഇത്രേ ഉള്ളൂ. നമ്മൾ 11 ശ്ലോകങ്ങളും ഒന്ന് ജസ്റ്റ് ഒന്നാമത്തെ ശ്ലോകം എന്താ പറയണമെന്ന് ചോദിക്കും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ഒന്നുമില്ല. രണ്ടാമത്തെ ശ്ലോകം എന്താ പറയണമെന്ന് ചോദിക്കും. അങ്ങനെ 2-3 ശ്ലോകം ചോദിക്കും. അതായത് 11 ശ്ലോകം കഴിയുമ്പോൾ നമ്മൾ, അല്ലെങ്കിൽ ഒരു 5 ശ്ലോകം 6 ശ്ലോകം കഴിയുമ്പോൾ ഒന്ന് ജസ്റ്റ് റിവിഷൻ പോലെ നമ്മൾ ചോദിക്കും. അത് കറക്റ്റായിട്ട് പറയാം. ഓരോരുത്തരോടും ചോദിക്കും. ഇപ്പൊ മാതാജിയുടെ പേര് വിളിച്ചിട്ട് മാതാജി 3ാമത്തെ ശ്ലോകം എന്താ പറയുന്നത്, അല്ലെങ്കിൽ 1ാമത്തെ ശ്ലോകം എന്താ പറയുന്നത്. അപ്പൊ 1ാമത്തെ ശ്ലോകം പറയുന്നത് എന്താണ്? ഗുരുവിനെ പറ്റിയിട്ടാണ്. ശിഷ്യന്മാരെ സ്വീകരിക്കുന്നത് 5 തരം ത്വരകളുണ്ട്. ആ 5 തരം ത്വരകൾ ഇതാണ് എന്ന് പറയാം. ഓക്കെ, അപ്പൊ നമുക്ക് ബുക്കൊന്നും ഇല്ലാതെ ബുദ്ധിമുട്ടല്ലേ പ്രഭുജി? ഞാൻ ഗ്രൂപ്പിൽ ഹരേ കൃഷ്ണ പ്രഭുജി. പ്രഭുജി ഇട്ട് തന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്തപ്പോ എനിക്ക് 2 ബുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. ഒരു പ്രഭുജിയുടെ നമ്പർ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് നാളെ ഗ്രൂപ്പില് നമ്പർ ഇട്ടിട്ടുണ്ട്. ആ ഗ്രൂപ്പിലെ നമ്പറിൽ വിളിക്കുക. അവര് അയച്ചു തരും, പൈസ അയച്ചു കൊടുക്കാം. 2 നമ്പർ ഇട്ടിട്ടുണ്ട്. ഏകദേശം 20 ഒരു ബുക്ക് ചെറിയ 2 ചെറിയ ബുക്കുകളാണ്. അത് 100 ആ റേഞ്ചിലൊക്കെ വരും. ഒരെണ്ണം അതായത് ഭക്തിരസാമൃത സിന്ധു ഇത്തിരി വലുതാണ്. അത് 250-300 അങ്ങോട്ടും വരുന്നതുകൊണ്ട് ഏകദേശം ഒരു 500 രൂപ മാക്സിമം വരും. 3 കൂടി ചിലപ്പോ അതിനും കുറവായിരിക്കും. അത്രയാണ് റേഞ്ച് വരുന്നത് 3 ബുക്കിന്റെ. ഓക്കെ, 444 രൂപയാണ് വരുന്നത്. ഹരേ കൃഷ്ണ. 444 രൂപ. ഹരേ കൃഷ്ണ. അപ്പൊ 3 ബുക്ക് കൂടെ കിട്ടും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോന്ന് വാങ്ങിക്കണമെങ്കിൽ ഓരോന്ന് വാങ്ങിക്കാം. ആ നമ്പറിൽ വിളിച്ചാൽ മതി. അല്ല, നിങ്ങൾക്ക് ഓൺലൈനിലും കിട്ടും. ഓൺലൈനിൽ ജസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടുമോ? എവിടെ നിന്നാണെങ്കിലും വാങ്ങിക്കാൻ കിട്ടും. നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കണമെങ്കിൽ ഓൺലൈനിൽ വാങ്ങിക്കാം. സൈറ്റിൽ കയറാം, സൈറ്റിൽ വാങ്ങിക്കാം. എവിടെ നിന്നാണെങ്കിലും കിട്ടും. ഇത് ഏറ്റവും കൂടുതൽ ബുക്ക് സ്റ്റോളിലെല്ലാം ഉണ്ടാവുക? ബുക്ക് സ്റ്റോളിൽ ഉണ്ടാവില്ല.
സ്റ്റോളിലുണ്ടാവില്ലേ? ഓക്കെ, ശരി. വേറെ നമുക്ക് ഈ ചോദ്യോത്തരം ഇനിയിപ്പോ ഇത്ര സമയം നാളെ തീർത്താൽ, അല്ലെങ്കിൽ ഇപ്പൊ സമയം ഉണ്ട് നമുക്ക് തീർക്കാൽ, ഒരു 10-15 ചോദ്യങ്ങൾ ഇതിനോട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാം നമുക്ക്. ആ മാതാജി ചോദിച്ചത് ശ്രീശുക ഗോസ്വാമിയും ശ്രീശുക മഹർഷി ഒന്നാണോന്നാണ്. ശ്രീശുക മഹർഷിയുടെ അല്ലേ ചോദിച്ചത്? അതായിരിക്കും. ഒന്നാണ്. ഗോസ്വാമി എന്ന് പറഞ്ഞിട്ടുണ്ടെന്നേ ഉള്ളൂ. നമ്മുടെ മറ്റേ ശ്രീശുഖമുനി ചമച്ച പുരാണം എന്നൊക്കെ പറഞ്ഞ് ഉണ്ടല്ലോ. രണ്ടും ഒന്നാണ്. അത് ശരി, എനിക്കറിയത്തില്ല. വേറെ എന്തെങ്കിലും? നമ്മൾ ക്വസ്റ്റ്യൻ ആൻസർ എന്ത് ചെയ്യാം? ഒരു 16 ക്വസ്റ്റ്യൻ ആൻസർ ഒരു അരമണിക്കൂറോളം പിടിക്കുമല്ലോ ഇത് തീരണമെങ്കിൽ. നാളെ എടുക്കാം നമുക്ക്. അപ്പൊ ഒന്നും കൂടെ എന്റെ വീഡിയോ കാണാൻ പറ്റുന്നെങ്കിൽ ഒന്ന് കണ്ടിരിക്കുക. എന്താ മാതാജി? നമ്മളിതെല്ലാം എഴുതിയില്ലല്ലോ. എഴുതിയില്ല അല്ലേ? എല്ലാം എഴുതിയില്ല, കുറച്ചൊക്കെ എഴുതിയിട്ടുണ്ട്. എടുക്കണ്ടാവുമല്ലേ, നമ്മളെ റെക്കോർഡിംഗ് എടുക്കണുണ്ടല്ലോ, അതിൽ ഒന്ന് നോക്കിയിട്ട് നോട്ട് ചെയ്തോ. ഓക്കെ, എന്നിട്ട് നാളെ നമുക്ക് അപ്പൊ ഒന്ന് എല്ലാവരും ഒന്നും കൂടെ റെക്കോർഡ് കാണാൻ പറ്റുന്നെങ്കിൽ ബെറ്റർ. എന്നിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നാളെ ചെയ്യാം നമുക്ക്. 16, 17 എത്ര ക്വസ്റ്റ്യൻ ഉണ്ട്? കുറെ ക്വസ്റ്റ്യൻസ് നമ്മൾ തീരൂല. 18, 19, 20 ക്വസ്റ്റ്യൻ ഉണ്ട് ഇതിൽ. അപ്പൊ നമ്മളിന്ന് തീരൂല എത്ര. അപ്പൊ നമുക്കത് നാളെ ക്ലിയർ ചെയ്യാം. 20 ക്വസ്റ്റ്യൻ ഉണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് കുറച്ച് നമ്മളെ രീതിയിൽ കുറച്ച് ഇൻട്രസ്റ്റ് കുറവായിരിക്കും. നമ്മൾ ജനറൽ ആയിട്ട് പറയുന്നതാണ്. ഇത് ഭക്തിയിലേക്ക് കടന്നു. അപ്പൊ ഇതില് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് അത്ര അങ്ങോട്ട് ഉൾക്കൊള്ളാം. അപ്പൊ നിങ്ങളൊന്ന് കഷ്ടപ്പെടാം, കുറച്ച് ഒന്ന് ഇരിക്കാൻ ശ്രമിക്കാം. ഈശാവാസ്യ ഉപനിഷത്ത് പിന്നെയും കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ട്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ഉള്ളത് ഈ 3 എണ്ണത്തിൽ കുറച്ചും കൂടെ സാധാരണ ജനറൽ ആയിട്ട് പറയണം. ഭക്തി രസാമൃത സിന്ധുവിന് കുറച്ചും കൂടെ ഇൻട്രസ്റ്റ് വരാം. ഉപദേശാമൃതം ഉപദേശം നമുക്ക് കേൾക്കുമ്പോൾ വലിയ ഇഷ്ടപ്പെടില്ല അല്ലെ? നമ്മൾ ജനറൽ ആയിട്ടുള്ള ക്യാരക്ടർ ആവണം, അതാണ് പ്രോബ്ലം. ഓക്കെ, നമുക്ക് നാളെ കാണാം. വേറെ എന്തെങ്കിലും പോയിന്റ് ഉണ്ടാ? ശരി, വാഞ്ചകാലത്ത് ചോദ്യം ഉണ്ടാവില്ല. അത് അർച്ചന മാതാജി എന്താ ചോദിക്കുന്നുണ്ടായിരുന്നില്ല? പറയൂ മാതാജ, എന്താ പറയുന്ന? ആരെങ്കിലും? മണിഭൂഷിത മാതാജി അയക്കാൻ പറയോ നമ്പർ? എനിക്ക് മനസ്സിലായില്ല മാതാജി പറഞ്ഞ് ക്ലിയർ ആവണില്ല. വിജയശ്രീ മാതാജി കട്ടായി പോണം. എല്ലാവരും മ്യൂട്ട് ചെയ്തിട്ട് ഞാനൊന്ന് മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. കേക്കുന്നുണ്ടോ? ഇപ്പൊ കേൾക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് പേരുടെ നമ്പർ വേണം, ഫോൺ നമ്പർ വേണം. അവരുടെ പേര് ഞാൻ പറയാം, അവരോട് എനിക്കൊന്ന് അയച്ചു തരാൻ പറയോ നമ്പർ? ഞാൻ പേര് പറയട്ടെ? പേര് നോട്ട് പറഞ്ഞോളൂ മാതാജി. എന്തിനാ നമ്പർ? മണിഭൂഷിത മാതാജി ക്ലാസ്സിൽ എത്ര പേര് അറ്റൻഡ് ചെയ്യേണ്ട അവരുടെ പേരും ഫോൺ നമ്പറും വേണമെന്ന് പറഞ്ഞിരുന്നേ. ഓക്കെ ശരി, നോട്ട് ചെയ്തോളൂ. അപ്പൊ നമ്മൾ ഇതിൽ ഗ്രൂപ്പ് പറഞ്ഞോളൂ, നോട്ട് ചെയ്തോളൂ. പേര് പറയുന്നവര് നോക്കാൻ പറയും. രമ രാജഗോപാൽ, ശ്രീദേവി R, കൃഷ്ണപ്രിയ R, വത്സലകുമാരി, മനീഷ് മോഹൻ, രവിത, പിന്നെ ഉഷാദേവി, വനജ, ഉഷ A, ശ്രീദേവി MK, റാണി, നിഷ സുരേഷ്, മിനി P, അർച്ചന. ഇത്രയും പേരൊന്ന് ഫോൺ നമ്പർ എനിക്ക് സെൻഡ് ചെയ്യൂ. ബാക്കിയുള്ളവരുടെ എന്റെ കയ്യിലുണ്ട്. ഹരേ കൃഷ്ണ മാതാജി. എന്റെ 70 20 വത്സലകുമാരി 70 25 96 16 59 96 16 59. ഓക്കെ, എഴുതി. ആരെങ്കിലും പറയുന്നുണ്ടോ? ഹലോ മാതാജി. 9947 313 993. ഓക്കെ മാതാജി, ഇതിൽ എന്നെ വിളിച്ചാൽ കിട്ടൂല, വാട്സപ്പേ കിട്ടൂല. വാട്സപ്പില് കോൾ ചെയ്യാലോ അല്ലെ? ഞാൻ നാട്ടിലല്ല, പുറത്താണ്. ശരി ഇനി അടുത്ത ആള് പറയൂ. അർച്ചന മാതാജി. അർച്ചന. ശ്രീദേവി 9400. അർച്ചന പറയൂ. 9400 790 790
420. ഓക്കെ. ഇനി ആരാ പറയുന്നേ? ഹലോ ഹരേ കൃഷ്ണ. പറയൂ. ശ്രീജ. ശ്രീദേവി ഉണ്ട്. ശ്രീദേവി എം. 97 47 97 47 14 4. 46. ആദ്യം പറയൂ ഭ്രാന്തജി, ക്ലിയർ ആയില്ല. 97 47 47 14 14 4746. 4746. ഓക്കെ. ഇനി ആരാ പറയുന്നേ? മിനി മിനി പറയൂ. 89 21 29 32 48 48. ഓക്കെ. ഇനി ആരാ പറയുന്നേ? രമ രാജഗോപാൽ പറയൂ. 8 എത്ര? 98. ഹരേ കൃഷ്ണ. 98. 98. ആദ്യം പറയൂ മാതാജി, ഇടയ്ക്കൽ കേട്ടില്ല. 98 95 46 89 96. ഒന്നും കൂടി പറയൂ മാതാജി. 95 കഴിഞ്ഞുള്ള നമ്പർ കിട്ടിയില്ല. 46. ഓക്കെ. 98 95 46 89 96 അല്ലേ? ഓക്കെ. ഹരേ കൃഷ്ണ. അടുത്തതാരാ പറയുന്നേ? ഹരേ കൃഷ്ണ. കൃഷ്ണപ്രിയ. കൃഷ്ണപ്രിയ പറഞ്ഞോളൂ. 9746 9746 77 77 87 87 00. ഓക്കെ. മനീഷ് മോഹൻ ഉണ്ടോ? മനീഷ് മോഹൻ. ഉഷാദേവി ഉണ്ടോ? ഉഷാദേവി. ഹരേ കൃഷ്ണ. ഉഷാദേവി ഉണ്ടോ? വനജ, ഉഷ എ, റാണി, നിഷ സുരേഷ്. ശരി, ബാക്കിയുള്ളവര് വാട്സാപ്പിൽ നമ്പർ അയച്ചിട്ടുണ്ട് മാതാജി. നിഷ സുരേഷ് നമ്പർ അയച്ചിട്ടുണ്ട് മാതാജി. ശരി. ഓക്കെ മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ. ഓക്കെ പ്രഭു. ഓക്കെ. പഞ്ചകൽപരൂപേജ കൃപാസന്ധ്യാവേജ പതിനാഭാവനേഭ്യ വൈഷ്ണവേഭ്യ നമോ നമഃ അനന്തകോടി വൈഷ്ണവഭക്തർക്ക് ജഗ്വാദിക്ക് ജഗരുദേവിക്ക് ഹരേ. അപ്പൊ എല്ലാവരും നാളെ കാണാം കേട്ടോ. എല്ലാവരും നാളെ വരണം. ഹരേഷ്ണ ഉപദേശം എല്ലാവർക്കും നാളെ. ഓക്കെ. ഹരേഷ്ണ. അറ്റൻഡൻസ് ഇല്ലായിരുന്നു. ഇട്ടായിരുന്നല്ലോ. ഞാൻ ഇട്ടില്ല. മാതാജി നോട്ട് ചെയ്താൽ മതി. ഹരേഷ്ണ. ഞാൻ